ഹരേ കൃഷ്ണ മാതാജി. പ്രണാം. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അറ്റൻഡൻസ് എല്ലാരും മാർക്ക് ചെയ്തോളണേ, ഇട്ടിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മള് 6ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ ഗദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാനിധം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നരവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിപ്പോ 6ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ ആദ്യത്തെ ശ്ലോകത്തില് നമ്മൾ 6 കാര്യങ്ങൾ നിയന്ത്രിക്കേണ്ട, തൃഷ്ണകളെ നിയന്ത്രിക്കുന്നത് പറഞ്ഞു. പിന്നെ 6 ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ, ഭക്തിയെ സഹായിക്കുന്ന 6 കാര്യങ്ങൾ, പിന്നെ ഭക്തന്മാർക്കിടയിലുള്ള പ്രീതി ലക്ഷണം ചെയ്യുന്ന 6 കാര്യങ്ങൾ പറഞ്ഞു. 5ാമത്തെ ശ്ലോകം എന്തായിരുന്നു? 3 തലത്തിലുള്ള ഭക്തന്മാർ അല്ലേ. അപ്പൊ 4ാം ശ്ലോകത്തിൽ പറഞ്ഞ 6 കാര്യങ്ങൾ ഭക്തന്മാര് തമ്മില് നമ്മള് എക്സ്ചേഞ്ച് ചെയ്യുന്ന ഈ 6 കാര്യങ്ങൾ, അത് ഏത് ഭക്തനിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ഭക്തന്മാർ തന്നെ പല തലങ്ങളുണ്ടെന്ന് നമ്മൾ കണ്ടു. അതാണ് ആരൊക്കെയാണ്? കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. പിന്നെ ഈ 3 ഭക്തന്മാരുടെയും വ്യത്യാസം നമ്മൾ കണ്ടു. ഇനി ഇന്നത്തെ ശ്ലോകത്തില് നമ്മൾ കാണാൻ പോകുന്നത്, ഒരു ഭക്തനെ നമ്മൾ എങ്ങനെയായിരിക്കും കാണേണ്ടത്. വൈഷ്ണവ സംഘം, നമ്മൾ ഭക്തരുമായി, പ്രത്യേകിച്ച് ആത്മീയ ആചാര്യനുമായി എങ്ങനെ സഹവസിക്കണം എന്ന് കൂടുതൽ ചർച്ച ചെയ്യുകയാണ് ഈ ശ്ലോകത്തിലൂടെ. ഈ ശ്ലോകത്തില് ഒരു ആത്മീയ ആചാര്യനെ എങ്ങനെ സഹവസിക്കണം, അദ്ദേഹത്തിന്റെ കൂടെ സാധാരണ വ്യക്തികളെ എടുത്ത് നിൽക്കുന്ന പോലെ ആണോ നമ്മൾ അദ്ദേഹവുമായിട്ട് സഹവസിക്കേണ്ടത്, അദ്ദേഹത്തിന്റെ സ്ഥാനം എന്താണ്, അപ്പൊ നമ്മുടെ അപരാധം, വൈഷ്ണവ അപരാധത്തെ കുറിച്ച് കൂടുതൽ ഈ ഒരു ശ്ലോകത്തിൽ ഫോക്കസ് ചെയ്യുന്നുണ്ട് ശ്രീല പ്രഭുപാദ്. അതിന്റെ പരിഭാഷയില്, ഭാവാർത്ഥത്തില് വൈഷ്ണവ അപരാധത്തിന് കൊണ്ട് നമുക്ക് എന്ത് സംഭവിക്കുന്നു, എന്താണ് വൈഷ്ണവ അപരാധം, ഇതേക്കുറിച്ച് കൂടുതൽ പറയുന്നു. അപ്പൊ നമുക്ക് 6ാമത്തെ ശ്ലോകം നോക്കാം.
दृष्टे स्वभावजनितैर्वपुषश्च दोषे न प्राकृतत्वमिह भक्तजनस्य पश्येत् गङ्गाम्बसां न खलु बुद्बुदफेन भङ्गे ब्रह्मद्रवत्वमपगच्छति नीरधर्मे दृष्टे स्वभावजनितैर्वपुषश्च दोषे न प्राकृतत्वमिह भक्तजनस्य पश्येत् गङ्गाम्बसां न खलु बुद्बुदफेन भङ्गेर्ब्रह्मद्रवत्वमपगच्छति नीरधर्मे. ഹരേ കൃഷ്ണ. ഇതുവരെ ശ്ലോകം ചൊല്ലാത്തവരൊന്ന് ചൊല്ലാമോ? കഴിഞ്ഞ ക്ലാസ്സിലും ഒന്നും ചൊല്ലിയിട്ടില്ലാത്തവർ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി ചൊല്ലിക്കോളൂ. ദൃഷ്ടേ സ്വഭാവജനിതൈർവപുഷശ്ച ദോഷൈർന പ്രാകൃതത്വമിഹ ഭക്തജനസ്യ പശ്യേത് ഗംഗാംബസാം ഖലു ബുദ്ബുദഫേന ഭംഗൈർ ബ്രഹ്മദ്രവത്വമപഗച്ഛതി നിരധർമ്മേഹ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വേറെ ആരെങ്കിലും ഒരാളുടെ ചൊല്ലിക്കാം. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കാം മാതാജി. ദൃഷ്ടൈ സ്വഭാവജനിതൈർവപുഷശ്ച ദോഷൈർന പ്രാകൃതത്വമിഹ ഭക്തജനസ്യ പശ്യേത് ഗംഗാംബസാം ന ഖലു ബുദ്ബുദഫേന പങ്കൈർ ബ്രഹ്മദ്രവത്വമപഗച്ഛതി നീരധർമ്മൈ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഒരു ശുദ്ധഭക്തന് എങ്ങനെ നമ്മൾ കാണണ്ടേ? ദൃഷ്ടി, സാമാന്യ ദൃഷ്ടിക്ക് വിഷയീഭവിച്ച ദോഷങ്ങൾ കൊണ്ടും സ്വന്തം പ്രകൃതിക്കനുസരിച്ചുണ്ടായിട്ടുള്ള ദോഷങ്ങൾ കൊണ്ടും ശരീരത്തിന്റെ ദോഷങ്ങൾ കൊണ്ടും ഈ ലോകത്ത് ഒരു ശുദ്ധഭക്തനിൽ ഭൗതികതാ സ്വഭാവം കാണരുത്. അതിനൊരു ഉപമയും കൂടെ പറയുന്നുണ്ട്. വെള്ളത്തിന്റെ സ്വഭാവങ്ങളായ കുമിള, നുര, ചെളി എന്നിവ കൊണ്ട് ഗംഗാജലത്തിന്റെ ദിവ്യ സ്വഭാവം ദൂഷിതമാകുന്നില്ല. കൃഷ്ണാവബോധത്തിൽ പ്രതിഷ്ഠിതനായ ഒരു ശുദ്ധഭക്തന് അവന്റെ ശരീരവുമായി ഒരു താദാമ്യവുമില്ല. താദൃശ ഭക്തനെ ഭൗതികതയുടെ ദൃഷ്ടിയിലൂടെ വീക്ഷിക്കരുത്. താഴ്ന്ന തരം കുടുംബത്തിൽ ജനിച്ചവനാണെന്നോ, ശരീരത്തിന് വർണ്ണഭംഗിയില്ലെന്നോ, ശരീരം വികലമാണെന്നോ, രോഗഗ്രസ്തമാണെന്നോ, ദുർബലമാണെന്നോ ഉള്ള കാര്യം ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഗണിക്കത്തക്കതല്ല. സാമാന്യ ജനദൃഷ്ടിയിൽ ഒരു ഭക്തോത്തമന്റെ ശരീരത്തിലുള്ള ഈ ദൃശ്യവൈകല്യങ്ങൾ ഒരു അപാകതയായി തോന്നാം. പക്ഷേ ദൃശ്യങ്ങളായ ഈ ദോഷങ്ങൾക്കിടയിലും ഒരു ഉത്തമ ഭക്തന് ദൂഷണം സംഭവിക്കുന്നില്ല. ചിലപ്പോൾ മഴക്കാലത്ത് നുരയും ചേറും കലർന്ന് ഒഴുകിപ്പോകുന്ന ഗംഗാ നദിയെ പോലെയാണ് അത്. ഗംഗാജലം ഈ വൈകല്യങ്ങളിലൊന്നും ആവുകയില്ല. ആത്മജ്ഞാനത്തിൽ പുരോഗമിച്ചവർ ജലത്തിന്റെ ഈ പരിതസ്ഥിതിയൊന്നും ഗണിക്കാതെ ഗംഗയിൽ സ്നാനം ചെയ്യുന്നു. അപ്പൊ ഒരു ശുദ്ധഭക്തനെ ഭൗതിക കണ്ണോടുകൂടി കാണാൻ പാടില്ല. ഭൗതിക കണ്ണിൽ നമ്മൾ ഏതെങ്കിലും ഒരു വ്യക്തിയെ കാണുമ്പോൾ എങ്ങനെയാണ്? ആ വ്യക്തി കറുത്തതാണോ, വെളുത്തതാണോ, നീളം കുറഞ്ഞതാണോ, വസ്ത്രദാനം എങ്ങനെയാണ്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഭംഗി, എത്ര ഭംഗിയുള്ള വ്യക്തിയാണ്, ആ വ്യക്തി ഏത് കുടുംബത്തിൽ ജനിച്ചു, ഏത് ഫാമിലിയിലുള്ളതാണ്, ഇങ്ങനെയൊക്കെയാണ് ഭൗതിക കണ്ണോട് കൂടിയുള്ളവർ ഒരു വ്യക്തിയെ കാണുന്നത്. പക്ഷെ ഒരു ശുദ്ധ ഭക്തനെ ഈ രീതിയിൽ കാണാൻ പാടില്ല. താഴ്ന്ന കുടുംബത്തിലാണോ, അതോ ശരീരത്തിന് വർണ്ണഭംഗിയുണ്ടോ, ശരീരത്തില് വികലമാണോ, രോഗഗ്രസ്തമാണോ, ദുർബലമാണോ എന്നുള്ള കാര്യത്തിൽ അങ്ങനെയൊന്നും ഒരു ഭക്തനെ, പുറമേ നമ്മളുടെ കണ്ണിൽ അങ്ങനെയൊക്കെ തോന്നാം, പക്ഷെ ഒരു ഭക്തനെ ആ ഒരു തലത്തിൽ ഗണിക്കാൻ പാടില്ല. സാമാന്യ ദൃഷ്ടിയിൽ ഈ ശരീരത്തിൽ ഇങ്ങനെ അപാകതകളൊക്കെ തോന്നാമെങ്കിലും ഇതൊന്നും ഒരു ഉത്തമ ഭക്തനെ ദൂഷണം സംഭവിക്കുന്നില്ല. അതിന് ഉപമയായിട്ട് പറയുന്ന ഗംഗാജലത്തെയാണ്. ഗംഗാജലം എങ്ങനെയാണ് ഗംഗാജലം ഉണ്ടായത്? ഉത്ഭവം എവിടെ നിന്നാണ്? ഗംഗാജലം ഭൂമിയിൽ വന്നത് എങ്ങനെയാണ്? ഭൂമിയിലല്ല, നമ്മളെ ഭൗതിക ലോകത്തിൽ വന്നത് ഓക്കെ. ഭഗീരഥൻ കാൽപ്പാട് അതെ അതെ.
അത് ഭഗീരഥൻ ഭൂമിയിൽ കൊണ്ടുവന്നു. ആ സമയത്ത് ഗംഗ സ്വർഗത്തായിരുന്നു, അവിടുന്ന് ഭൂമി കൊണ്ടുവന്നത്. പക്ഷെ സ്വർഗത്ത് എങ്ങനെ വന്നു? വാമന അവതാര സമയത്ത് വാമനദേവന്റെ കാല് ഉയർത്തുമല്ലേ, 3 അടി മണ്ണ് വെക്കാനായിട്ട് ആദ്യത്തെ അടിയിൽ താഴ്ന്ന ലോകത്തില്, രണ്ടാമത്തെ അടിയെ ഉയർത്തുമ്പോൾ ഉപരിലോകങ്ങൾ എടുക്കാൻ നേരത്ത് അദ്ദേഹത്തിന്റെ കാല് ഈ ബ്രഹ്മാണ്ടത്തിന്റെ ആ കാൽ പെരുവിരല് കൊണ്ട്, അതിലെ നഖം കൊണ്ട് ആ ബ്രഹ്മാണ്ടം പൊട്ടും. അപ്പൊ എന്താ വരിക? മുകളിൽ നിന്ന് ആ വിരജ നദി, ആ നദിയാണ് ആ, ഭഗവാന്റെ കാല് കഴുകി ആ നദി ഭൗതിക ലോകത്തേക്ക്, ഈ ബ്രഹ്മാണ്ടത്തിന്റെ ഉള്ളിലേക്ക് വരും. ആ സമയത്ത് ആ വെള്ളത്തെ ബ്രഹ്മദേവൻ തന്റെ കമണ്ഡലുവില് ശേഖരിച്ച്, കാരണം ബ്രഹ്മലോകം വരെ അങ്ങ് കാലുയർന്നു. ബ്രഹ്മാവ് നോക്കുമ്പോൾ ഭഗവാന്റെ കാൽപാദം ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നു. അപ്പോൾ ബ്രഹ്മദേവൻ ആ കമണ്ഡലുവിൽ ആ ജലം ഉപയോഗിച്ച് ഭഗവാന്റെ കാല് കഴുകുന്നു. ആ കഴുകി വരുന്ന വെള്ളമാണ് ഗംഗാജലം, അല്ലെ? അപ്പൊ ആ ഗംഗാജലം എന്ന് പറഞ്ഞാൽ അത്രയും ശുദ്ധമാണ്. ഏത് പരിതസ്ഥിതിയിലും ഗംഗാജലം എന്ന് പറയുന്നത് ദൂഷിതമാകുന്നില്ല. ഇപ്പൊ മഴ പെയ്യുമ്പോൾ ഭയങ്കര അഴുക്ക്, ചെളി, ചിലപ്പോൾ ചില പക്ഷികളൊക്കെ ചത്തു പൊങ്ങി കിടക്കും, മൃഗങ്ങൾ ചത്തു പൊങ്ങി കിടക്കും. ഇപ്പൊ നമ്മൾ കാശിയിൽ പോയാൽ തന്നെ, അല്ലെ, കാശിയിൽ എന്താണ്, ബനാറസ്, അവിടെ ഒരു സ്ഥലത്ത് മണികർണികയില്, അല്ലെ, ചിത ഒരുക്കാണ്. അവിടെ ചില ഒരു ഒരു സൈഡില് ശവങ്ങളെല്ലാം അടിഞ്ഞുകൂടിയിരിക്കും, മറ്റൊരു സൈഡില് ബ്രാഹ്മണര് ജലത്തിൽ സ്നാനം ചെയ്യും, അല്ലെ? അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ആ ജലത്തെ അത് മലിനമാക്കുന്നില്ല. അപ്പൊ ആത്മീയ പുരോഗതി എത്തിയ വ്യക്തിക്ക്, ആത്മീയ ജ്ഞാനത്തിൽ എത്തിയ വ്യക്തിക്ക് അറിയാം ഏത് പരിതസ്ഥിതിയിലും ഗംഗയുടെ ഗുണത്തെ അത് ബാധിക്കില്ല. അപ്പൊ ഗംഗയിൽ അവർ സ്നാനം ചെയ്യുന്നു. അതുപോലെയാണ് ഒരു ശുദ്ധഭക്തനെ ഭൗതിക തലത്തില് ചിലപ്പം വൈകല്യങ്ങൾ ഉണ്ടായിരിക്കാം, താഴ്ന്ന കുലത്തിലായിരിക്കാം ജനിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും വൈകല്യങ്ങൾ ഭൗതിക കണ്ണിൽ നമ്മൾ കണ്ടാലും അവയൊന്നും ഒരു ശുദ്ധഭക്തനെ എന്താണ്, അതൊന്നും അപൂർണതയില് ആക്കുന്നില്ല. അദ്ദേഹം എപ്പോഴും ശുദ്ധനായി തന്നെ നിൽക്കും. അത്തരം വൈകല്യങ്ങൾ ഉണ്ടെങ്കിലും ഒരു ശുദ്ധഭക്തന്റെ ശരീരം മലിനീകരിക്കാൻ കഴിയില്ല. ഇതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. തന്റെ യഥാർത്ഥ കൃഷ്ണാബോധ സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ ഒരു ശുദ്ധഭക്തൻ ശരീരത്തെ തിരിച്ചറിയുന്നില്ല. അത്തരം ഒരു ഭക്തനെ ഭൗതികമായ കാഴ്ചപ്പാടിൽ കാണരുത്. വാസ്തവത്തിൽ ഒരു ഭക്തൻ താഴ്ന്ന കുടുംബത്തിൽ ജനിച്ച ശരീരമോ, മോശം നിറമുള്ള ശരീരമോ, വികൃതമായ ശരീരമോ, അല്ലെങ്കിൽ രോഗം ബാധിച്ചതോ ദുർബലമോ ആയ ഒരു ശരീരത്തെ അവഗണിക്കണം. സാധാരണ ദർശനം അനുസരിച്ച് ഒരു ശുദ്ധഭക്തന്റെ ശരീരത്തിൽ അത്തരം അപൂർണകൾ പ്രകടമായി തോന്നിയേക്കാം. പക്ഷേ അത്തരം വൈകല്യങ്ങൾ ഉണ്ടെങ്കിലും ഒരു ശുദ്ധഭക്തന്റെ ശരീരം മലിനീകരിക്കാൻ കഴിയില്ല. അപ്പൊ ഇവിടെ ഭാവാർത്ഥം നമുക്ക് നോക്കിയാൽ മനസ്സിലാകും. ഭാവാർത്ഥത്തില് ആദ്യം തന്നെ പറയുന്നത് എന്താണ്? ഒരു ശുദ്ധ ഭക്തി. എന്താണ് ശുദ്ധഭക്തി എന്നാണ് ആദ്യം പറയുന്നത്. അപ്പൊ ശുദ്ധഭക്തിയുടെ നിർവചനം നമ്മൾ പഠിച്ചു, അല്ലേ? എന്താണ് ശുദ്ധഭക്തിയുടെ നിർവചനം? നമ്മൾ അതിന്റെ പരീക്ഷയൊക്കെ കഴിഞ്ഞതാണല്ലോ. അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാദ്യനാവൃതം ആനുകൂല്യേന കൃഷ്ണാനുശീലനം തിരുത്തമം, അല്ലെ? അപ്പൊ അതാണ് ശുദ്ധഭക്തി. ശരിക്കും ആത്മാവിന്റെ പ്രവർത്തനമാണ്. അത് ദിവ്യമായ ഭക്തിയുത സേവനമാണ്. അത് മുക്താവസ്ഥയിലാണ് നിർവഹിക്കപ്പെടുന്നത്. ഭഗവത്ഗീതയിലെ പ്രസ്താവന നോക്കൂ. ഏതാണ് ആ ശ്ലോകം? മാം ചെയ്യോ വ്യഭിചാരേണ. ചൊല്ലിക്കോളൂ പ്രഭു. മാം ചെയ്യോ അവ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സഗുണാൻ സമതീതൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഒരിക്കലും പതനം സംഭവിക്കാതെ പൂർണ്ണമായും ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്ന ഭൗതിക ഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മതലത്തിലേക്ക് ചെന്നെത്തുന്നു. അവ്യഭിചാരിണീ ഭക്തി എന്ന് പറഞ്ഞാൽ അനന്യമായ ഭക്തി എന്ന അർത്ഥം. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവർ ഭൗതിക പ്രചോദനങ്ങളിൽ നിന്ന് മുക്തനായിരിക്കും. കൃഷ്ണാബോധ പ്രസ്ഥാനത്തിൽ സാധകന്റെ ബോധത്തിന് മാറ്റം സംഭവിച്ചേ തീരൂ. വൈഷയിക സുഖാഭിലാഷമാണ് ബോധത്തിനുള്ളതെങ്കിൽ അത് ഭൗതിക ബോധമാണ്. കൃഷ്ണനെ പ്രേമഭക്തിയോടുകൂടി സേവിക്കുന്നതിലാണ് ബോധം
പ്രവർത്തിക്കുന്നതെങ്കിൽ അത് കൃഷ്ണാവബോധമാണ്. അപ്പൊ ഇവിടെ നമ്മൾ ശുദ്ധഭക്തിയെക്കുറിച്ച് പറയുന്നു. ഭാവാർത്ഥത്തിൽ വരുന്ന ഭാഗങ്ങളാണ്. ഇപ്പൊ ശുദ്ധഭക്തിയെ കുറിച്ച് പറയുന്നുണ്ട്. ശുദ്ധഭക്തി എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കണം? അവ്യഭിചാരിണി ഭക്തി, അനന്യമായിട്ടുള്ള ഭക്തി. അവിടെ വൈഷയിക സുഖങ്ങൾ അല്ലെ, ജ്ഞാന കർമ്മ ആദി അനാവൃതം, എന്താണ് അന്യ അഭിലാഷിത, മറ്റ് അഭിലാഷങ്ങളൊന്നും ഇല്ലാതെ ശൂന്യം, ജ്ഞാന കർമാദി അനാവൃതം, അനുകൂല്യേന കൃഷ്ണാനുസേവനം ഭക്തിരുത്തമം. അതാണ് ഉത്തമ ഭക്തി എന്ന് പറയുന്നത്. ശുദ്ധഭക്തിയെ കുറിച്ച് പറയുന്നു. പിന്നെ ഭഗവത് ഭക്തരെ ഏത് രീതിയിൽ കാണരുത് എന്ന് പറയുന്നു. വൈഷ്ണവ അപരാധം എന്താണ്? പരിണിത ഫലങ്ങൾ, നമ്മൾ വൈഷ്ണവാപരാധം ചെയ്താലുള്ള ഫലം എന്താണ്? എന്താണ് ഒരു അപരാധം? അപരാധം ഒഴിവാക്കണം, അനന്തര ഫലങ്ങളെ മറികടക്കണം. ഇവയെക്കുറിച്ച് ഇവിടെ പറയും. അപ്പൊ ശുദ്ധഭക്തി ചൈതന്യ ചരിതാമൃതത്തില് ഭക്തിരസാമൃത സിന്ധുവില് 1.1.11 പറയുന്നു. അന്യാഭിലാഷിത ശൂന്യം, ജ്ഞാനകർമാദി അനാവൃതം, ആനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. ഈ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിൽ ഒരാളുടെ ബോധം മാറണം. ബോധം ഭൗതിക ആസ്വാദനത്തിലേക്കാണ് ലക്ഷ്യമിടുന്നതെങ്കിൽ അത് ഭൗതിക ബോധമാണ്. കൃഷ്ണ സേവനത്തിനാണ് ലക്ഷ്യമെങ്കിൽ അത് കൃഷ്ണാവബോധമാണ്. അപ്പൊ ഇവിടെ ഈ ശ്ലോകത്തില് നമ്മൾ മാം ചെയ്യോ വ്യഭിചാരേണ, ആ ശ്ലോകത്തില് സഗുണാൻ സമതീതൈതാൻ എന്ന് പറയുന്നു. അപ്പൊ അതെന്താണ്? ഒരു കൃഷ്ണ ഭക്തന്റെ സഗുണാൻ സമതീതൈതാൻ, അദ്ദേഹം മുക്തനാണ്. സഗുണാൻ സമതീതൈതാൻ എന്ന് പറഞ്ഞതനുസരിച്ച് അദ്ദേഹം മുക്തനാണ്. അദ്ദേഹത്തിന് എന്താണ് ശരീര ലക്ഷണങ്ങൾ, ഭൗതിക ഉപാധികൾ അതിലൊന്നും അദ്ദേഹത്തെ ബാധിക്കില്ല. അദ്ദേഹം ഈ ഭൗതികയ്ക്ക് അധീതനല്ല. ഒരു കൃഷ്ണ ഭക്തന്റെ ശരീര ലക്ഷണങ്ങൾ ഭൗതികോപാധികളാൽ സീമിതമായിരിക്കുമെങ്കിലും യഥാർത്ഥത്തിൽ അവൻ ഭൗതികതയ്ക്ക് അധീനനല്ല. ആകയാൽ ഒരു ഭക്തനെ ഭൗതികത കലുഷമായ ദൃഷ്ടിയിലൂടെ നോക്കിക്കാണരുത്. ഒരുവൻ ശരിക്കും ഭക്തനല്ലെങ്കിൽ മറ്റൊരു ഭക്തനെ ശരിക്കും കാണുവാൻ കഴിയുകയില്ല. മുൻ പദ്യത്തിൽ പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി എന്നിങ്ങനെ 3 തരത്തിലുള്ള ഭക്തന്മാരുണ്ട്. ഭക്തനെയും അഭക്തനെയും തമ്മിൽ വേർതിരിച്ചറിയാൻ കനിഷ്ഠാധികാരിക്ക് കഴിയില്ല. അതാണ് കനിഷ്ഠാധികാരിയുടെ പ്രശ്നം. കനിഷ്ഠാധികാരിക്ക് എന്താണ് പ്രശ്നം? അദ്ദേഹത്തിന് ആരാണ് ശരിക്കുള്ള ഭക്തൻ, ആരാണ് ഭക്തരല്ലാത്തത് എന്നറിയാൻ സാധിക്കില്ല അല്ലെ? കനിഷ്ഠാധികാരിയുടെ കുറച്ച് സ്വഭാവങ്ങൾ നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ കണ്ടു. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? കനിഷ്ഠാധികാരി ഏതിൽ മാത്രമേ ശ്രദ്ധ കൊടുക്കുകയുള്ളൂ? ഹരേ കൃഷ്ണ. കനിഷ്ഠാധികാരി എന്ന് പറയുമ്പം ഭഗവാന്റെ ബാഹ്യ അംഗങ്ങളുമായി മാത്രം പരിചിതം. ബാഹ്യ അംഗങ്ങളുമായി മാത്രം പരിചിതം. ബാഹ്യ അംഗങ്ങൾ എന്ന് പറയുമ്പോൾ ഭഗവാന്റെ വിഗ്രഹത്തിൽ മാത്രമേ അവർക്ക് ശ്രദ്ധ കൊടുക്കൂ അല്ലെ? വിഗ്രഹത്തിനോട് മാത്രമേ സ്നേഹമുള്ളൂ. പുറമേ ഉള്ള ഭക്തന്മാരെ ഒന്നും ശ്രദ്ധിക്കുക, ഭക്തന്മാരെ എങ്ങനെ പെരുമാറണം ഇതൊന്നും അറിയില്ല. കൂടാതെ അവർക്ക് ഭഗവാനിലുള്ള വിശ്വാസവും മൃദുവായിട്ടുള്ള വിശ്വാസമാണ്, ശാസ്ത്രത്തെക്കുറിച്ച് അറിയത്തുമില്ല. അങ്ങനെയുള്ളവരാണ് അധികം അറിയാത്തവരാണ്, അത്ര നൈപുണ്യമില്ലാത്തവരാണ് കനിഷ്ഠാധികാരി. ആ കനിഷ്ഠാധികാരികൾക്കുള്ള മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്ക് തിരിച്ചറിയാൻ കഴിയില്ല ആരാണ് ഭക്തൻ, ആരാണ് അഭക്തൻ. അങ്ങനെ വരുമ്പോഴാണ് ഈ അപരാധങ്ങളൊക്കെ സംഭവിക്കുന്നത്. ഈ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിൽ ഒരാളുടെ ബോധം മാറണം. ബോധം എന്തായിരിക്കണം? കൃഷ്ണനെ സേവിക്കുക എന്ന ഒരു ബോധമായിരിക്കണം. ഒരു സമർപ്പിത ആത്മാവ് ഭൗതിക പരിഗണനകളില്ലാതെ തന്നെ കൃഷ്ണനെ സേവിക്കണം. ഒരാൾ യഥാർത്ഥത്തിൽ കർമ്മരഹിതനും മലിനീകരിക്കാത്തതുമായ ഭക്തി സേവനത്തിൽ ഏർപ്പെടുകയാണ് വേണ്ടത്. ഒരു ശുദ്ധ ഭക്തന്റെ ശരീര വൈകല്യങ്ങളെ ആരും വിമർശിക്കരുത്. അത്തരം വൈകല്യങ്ങൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അവ അവഗണിക്കുകയാണ് വേണ്ടത്. അത് കണക്കിലെടുക്കരുത്. ആത്മീയ ഗുരുവിന്റെ പ്രധാന കർമ്മം ഭക്തി സേവനമാണ്, പരമനാഥന് വേണ്ടിയുള്ള ശുദ്ധമായ സേവനമാണ്. അപ്പോൾ ഒരു
ശുദ്ധഭക്തനെ ഭൗതിക തലത്തിൽ നമ്മൾ കാണരുത്. അദ്ദേഹം ചെയ്യുന്ന ഭഗവത് സേവനത്തെയാണ് കാണേണ്ടത്. അല്ലാതെ അദ്ദേഹത്തിന്റെ വൈകല്യങ്ങളോ ആ, ആം, അദ്ദേഹത്തിന്റെ പ്രവർത്തികളോ ഒന്നും അദ്ദേഹത്തിന്റെ ആ, ഒരു കാര്യങ്ങളും വൈകല്യം എന്ന് പറയുമ്പോൾ ഫിസിക്കൽ ആയിട്ടുള്ളതാണ്. പിന്നെ മെന്റൽ ആയിട്ട് സൈക്കോളജിക്കൽ ആയിട്ടുള്ള ചില കാര്യങ്ങൾ കാണാം. അതൊന്നും നമുക്ക് മനസ്സിലാവാൻ പറ്റില്ല. ശുദ്ധ ഭക്തന്മാർ എന്ത് ചെയ്യുന്നു എന്ന് നമ്മളുടെ തലത്തിൽ വിലയിരുത്താനേ പറ്റില്ല. ആ, മാ- ഈ സൈക്കോളജിക്കൽ തലം എന്ന് പറയുമ്പോൾ അവരുടെ ഭക്ഷണം കഴിക്കുന്നത്, ആം, ആ, ഇരിക്കുന്നത്, സംസാരിക്കുന്നത്, ഉറങ്ങുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് വിലയിരുത്താനുള്ള ഒരു യോഗ്യതയില്ല. അപ്പൊ അങ്ങനെ ആ, ബാഹ്യമായിട്ട് ശാരീരിക തലത്തിലുള്ള വൈകല്യങ്ങളായാലും മാനസിക തലത്തിലുള്ള കാര്യങ്ങളായാലും ഒരു ശുദ്ധ ഭക്തനെ നമ്മൾ അതൊന്നും കൈ കണക്കെടുക്കരുത്. എന്താണ് നമ്മൾ നോക്കേണ്ടത്? അദ്ദേഹം ചെയ്യുന്ന സേവനമാണ്. ഭഗവാന് വേണ്ടി സേവനം ചെയ്യുന്നതാണ് നമ്മൾ കാണേണ്ടത്. ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് ആരാ? മാതാജി സ്ലൈഡ് കാണുന്നില്ല മാതാജി. കാണുന്നില്ല. കാണുന്നുണ്ട് പ്രഭു. ഹരേ കൃഷ്ണ. ഉണ്ടോ? ആ കാണാമല്ലോ പ്രഭുവിനെ. എനിക്ക് കാണുന്നില്ല. ഇതിപ്പോ ഇങ്ങനെ കാണിച്ചിരിക്കുന്ന ഭഗവാന്റെ ഭക്തരെ എങ്ങനെ കാണരുത് അതല്ലേ മാതാജി? അത് കാണുന്നുണ്ട്. ഹരേ കൃഷ്ണ. മറ്റെല്ലാവർക്കും കാണുന്നുണ്ടെങ്കിൽ എന്റെ നെറ്റിന്റെ ഒരു പ്രശ്നമായിരിക്കും. എല്ലാവർക്കും കാണാമോ? നമുക്ക് കാണുന്നുണ്ട് പ്രഭു. ആ കാണുന്നെങ്കിൽ എന്റെ എന്തോ പ്രശ്നമായിരിക്കും. എല്ലാവർക്കും അറിയില്ല. കാണുന്നു. മാതാജി ഇല്ലെന്ന് തോന്നുന്നു. ഒന്നും കാണുന്നില്ല. മാതാജി എന്തോ ചെയ്യുന്നുണ്ട്. മാതാജിയെ ഇല്ല ഇപ്പോഴും. കാണുന്നില്ല. ഹരേ. ഇപ്പൊ കാണുന്നില്ല. ഇപ്പൊ കാണുന്നില്ല. മാതാജി ഇപ്പം പോയി. മാതാജിയെ കാണുന്നില്ല. ലെഫ്റ്റ് ആയെന്ന് തോന്നുന്നു. മാതാജി ഇല്ല. മാതാജി കുറെ സമയം മറ്റെന്തെങ്കിലും പ്രശ്നം ഏതായിരിക്കും? ആഘോഷിച്ചാണ്. ഹരേ കൃഷ്ണ പ്രഭു. രചന മാതാജിയുടെ കുഞ്ഞിന്റെ കാര്യം എന്തെങ്കിലും അറിഞ്ഞായിരുന്നോ പ്രഭു? അറിയില്ല മാതാജി. അങ്ങനെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉള്ള എന്തെങ്കിലും പ്രശ്നമാണോ? അറിയില്ല പ്രഭു. മാതാജി പോയി.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സോറി, എന്റെ നെറ്റ് കട്ടായിപ്പോയി, ഞാൻ അറിഞ്ഞില്ല. ഹരേ കൃഷ്ണ. പ്രേമാഞ്ജന പ്രഭു ആണല്ലേ ഹോസ്റ്റ്? അതെ അതെ അതെ. ഓക്കെ, താങ്ക് യു പ്രഭു. ഹരേ കൃഷ്ണ. അപ്പൊ ഞാൻ സ്ലൈഡ് ഷെയർ ചെയ്യുന്ന കാണുന്നില്ലായിരുന്നല്ലേ? ഇല്ല, ചിലർക്ക് കാണുന്നുണ്ടെന്നാ തോന്നുന്നത്. ഇപ്പൊ നമുക്ക് വരുന്നുണ്ട്. ഇപ്പൊ കാണുന്നുണ്ടോ? എനിക്ക് വന്നില്ല, പക്ഷെ മറ്റവരിലേക്ക് വന്നിട്ടുണ്ടാവും. കാണുന്നുണ്ട് മാതാജി. ഭഗവാന്റെ ഭക്തരെ എങ്ങനെ കാണരുത്? കാണുന്നുണ്ട്. അതെ അതെ അതെ, അത് തന്നെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ നമ്മള് ഭഗവാന്റെ ഭക്തന്മാരുടെ ശാരീരിക തലത്തിലും കാണരുത്. അവരുടെ സംസാരം, ചിലപ്പോ ചില ഭക്തന്മാര് സംസാരിക്കുമ്പോൾ ഭയങ്കര ദേഷിച്ചൊക്കെ ആയിരിക്കും സംസാരിക്കുക. അപ്പൊ അത് നമ്മൾ വിലയിരുത്തരുത്. ഈ ഭക്തൻ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്, അങ്ങനെ വിലയിരുത്താൻ പാടില്ല. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പൊ ശാരീരിക തലത്തിൽ നമുക്ക് ഉദാഹരണം ഈ പിക്ചറിൽ തന്നെ ഉണ്ട്. ഇതാരാണ് ഈ പടത്തിൽ കാണിച്ചിരിക്കുന്ന ഏത് ഭക്തനാണ്? ഭക്തി സിദ്ധാന്ത സരസ്വതിയുടെ ഗുരു ജഗന്നാഥദാസ് ബാബാജി. ഭക്തി വിനോദ് ഠാക്കൂറിന്റെ ഗുരുവാണ് കേട്ടോ. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ ഗുരു എന്ന് പറഞ്ഞാൽ ഗോർ കിഷോർ ദാസ് ബാബാജി മഹാരാജ് അല്ലേ? അദ്ദേഹത്തിന്റെ ഗുരുവാണ് ഭക്തി വിനോദ് ഠാക്കൂർ. അദ്ദേഹത്തിന്റെ ഗുരുവാണ് ജഗന്നാഥ് ദാസ് ബാബാജി. അപ്പൊ ജഗന്നാഥ് ദാസ് ബാബാജി മഹാരാജ് കണ്ടോ, ഇങ്ങനെ കൂനിയാണ് ഇരിക്കുന്നത്. അപ്പൊ ഇദ്ദേഹമാണ് നമ്മുടെ ഭക്തി വിനോദ് ഠാക്കൂർ മായപ്പൂർ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ജനിച്ച സ്ഥലം കണ്ടുപിടിക്കാനായിട്ട് ഒരു കൊട്ടയില് തന്റെ ഗുരുവിനെ കൊണ്ടുപോകും. അപ്പൊ ഈ സ്ഥലത്തെത്തുമ്പോഴാണ് ഇദ്ദേഹം അവിടെ ഇരുന്ന് ഉയർന്ന് ചാടും. അപ്പോഴാണ് മനസ്സിലാവുന്നത് ഇതാണ് സ്ഥലം. അദ്ദേഹം ശാരീരികമായിട്ട് ഇങ്ങനെ വളഞ്ഞാണ് ഇരിക്കുന്നത്, നാമം ജപിക്കുന്നുണ്ടോ. അപ്പം ഒരു ശുദ്ധഭക്തന് ശരീര വൈകല്യങ്ങൾ നമ്മൾ വിമർശിക്കാൻ പാടില്ല. പിന്നെ ഇപ്പം മാനസിക തലത്തിലെടുത്താൽ ധ്രുവ മഹാരാജാവ്, നമുക്ക് അവിടെ ബ്രഹ്മോത്സവത്തിന് ധ്രുവചരിതം ഉണ്ടായിരുന്നു അല്ലേ? ആരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു? ഞാൻ കണ്ടു. കണ്ടു. രാജേശ്വരി മാതാജി. ശബ്ദം കുറവാണ്. യൂട്യൂബിലും വന്നിട്ടുണ്ട് ധ്രുവചരിതത്തിന്റെ ആ നാടകം. അതെ അതെ. അപ്പൊ അല്ലാത്തവർക്ക് അത് കാണാം. അപ്പൊ അതില് ഈ ധ്രുവ മഹാരാജാവ് യക്ഷന്മാരുമായിട്ടുള്ള യുദ്ധം വരുന്നുണ്ട്. അപ്പൊ ആ ഭാഗത്ത് ധ്രുവന് ഭയങ്കര ദേഷ്യം വരികയാണ്. തന്റെ സഹോദരൻ ഉത്തമൻ വധിക്കപ്പെട്ടപ്പോ ഒരു യക്ഷൻ വധിച്ചു എന്ന് പറഞ്ഞ് ആ യക്ഷൻ ആ കുലത്തെ മൊത്തം നശിപ്പിക്കാനായിട്ട് അദ്ദേഹം ദേഷ്യം വരുന്നു. അപ്പൊ അദ്ദേഹം ഒരു ശുദ്ധ ഭക്തനാണല്ലേ ധ്രുവൻ. അപ്പൊ ഇത്രയും ദേഷ്യം വരുമ്പോൾ ഒരിക്കലും വിലയിരുത്തരുത് ഈ ഭക്തൻ എന്താ ഇത്രയും ദേഷ്യം വന്നത്. അപ്പൊ അങ്ങനെ ഒരു കുറ്റവും നമ്മൾ കാണാൻ പാടില്ല. എന്തെങ്കിലും കുറ്റങ്ങൾ അഥവാ ഉണ്ടെങ്കിൽ തന്നെ ആ ഭക്തൻ വളരെ ശക്തമായിട്ട് തിരിച്ചു വരാൻ സാധിക്കും. അതാണ് ഭഗവാൻ പറയുന്നുണ്ട്, അർജുനന്റെ അടുത്ത് പറയുന്നുണ്ടല്ലേ, നമേ ഭക്ത പ്രണശ്യതി, എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കില്ല. അതുപോലെ ക്ഷിപ്രം ഭവതി ധർമാത്മ, പെട്ടെന്ന് തന്നെ അവൻ ധർമാത്മാവായി മാറും. അതുകൊണ്ട് ഒരു ഭക്തന്റെ തെറ്റുകുറ്റങ്ങൾ വിലയിരുത്താനുള്ള ഒരു യോഗ്യതയും നമുക്കില്ല. നമ്മൾ അങ്ങനെ കാണാൻ പാടില്ല. അവിടെ വരുന്ന പ്രശ്നം എന്താന്ന് വെച്ചാൽ, ഇപ്പൊ ഉയർന്ന ഒരു ഭക്തന് ചിലപ്പോൾ ഒരു അധപതനം സംഭവിക്കാം. അത് സംഭവിക്കുന്നത്, ഒരു ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് ഭരതരാജാവിന്റെ കഥ എടുക്കാം. ഭരതരാജാവ് മാനാകുന്നതിന് മുമ്പ് അദ്ദേഹം എന്താണ്, തന്റെ രാജ്യവും ഭാര്യയെയും മക്കളെയും എല്ലാരെയും ഉപേക്ഷിച്ചാണ് കാട്ടിൽ തപസ് ചെയ്യാൻ പോയത്. ഭഗവാനെ ധ്യാനിക്കാൻ പോയിട്ട് അദ്ദേഹം ഒരു മാനിന് സംരക്ഷണം കൊടുക്കുന്നു അല്ലെ. അവിടെ അദ്ദേഹം എന്തുകൊണ്ട് കൊടുത്തു? അതിന് വിശ്വനാഥ് ചക്രവർത്തി താക്കൂർ അദ്ദേഹം പറയുന്ന ഉദാഹരണം, അദ്ദേഹം അതിന് കമന്ററി പറയുന്നത്, ഭരതരാജാവിന് താനാണ് ഒരു സംരക്ഷകൻ, ആ ഒരു അഹങ്കാരം അദ്ദേഹത്തിനുണ്ടായി. കാരണം രാജാവായതുകൊണ്ട് ഈ മാനിന്റെയും സംരക്ഷകൻ താനാണ് എന്നൊരു തോന്നൽ, ആ ഒരു അഹങ്കാരം വന്നു. അതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് ഭക്തിയിൽ ഇങ്ങനെ പുരോഗമിക്കുമ്പോൾ എപ്പോഴെങ്കിലും ചിലപ്പോൾ നമുക്ക്
ചില അഹങ്കാരം, അങ്ങനെ ചില അപാകതകൾ നമ്മളുടെ ഉള്ളിൽ വരും. അപ്പൊ എന്തായിരിക്കും ചെയ്യുക? ഭഗവാൻ ഒരു ചെറിയ തട്ട് വരും. ഭഗവാൻ നമുക്കൊരു ചെറിയ ശിക്ഷ തരും. ആ ശിക്ഷയായിട്ടാണ് ഭരതരാജാവിന് അടുത്ത ജന്മം മാനായിട്ട് വരേണ്ടി വന്നത്. അതുപോലെ ഉയർന്ന ഭക്തന്മാർക്ക് ഇതുപോലെ എന്തെങ്കിലും ചെറിയ തെറ്റ് സംഭവിച്ചാൽ ഭഗവാൻ ഒരു ചെറിയ കൊട്ട് കൊടുക്കും. അപ്പൊ അവർക്ക് എന്ത് പറ്റും? അവർക്ക് എവിടെയെങ്കിലും ഒരു തെറ്റ് പറ്റുകയോ വീഴ്ച സംഭവിക്കുകയും ചെയ്യും. ആ വീഴ്ച സംഭവിക്കുമ്പോൾ എന്തായിരിക്കും അവരുടെ അവബോധം? ശുദ്ധ ഭക്തന്മാരുടെ അവബോധം എന്ന് പറഞ്ഞാൽ താൻ എത്ര വലിയ അപരാധിയാണ്, താൻ ഇത് ചെയ്തല്ലോ, പക്ഷെ ഭഗവാൻ അത്രയും കാരുണ്യവാനായതുകൊണ്ട് എൻ്റെ തെറ്റെന്നെ മനസ്സിലാക്കി തന്നു. അദ്ദേഹം പശ്ചാത്തപിക്കും. താൻ ചെയ്ത തെറ്റിന് പശ്ചാത്തപിച്ച് അദ്ദേഹം കൂടുതൽ തീവ്രമായിട്ട് ഭക്തി ചെയ്ത് വീണ്ടും അദ്ദേഹത്തിന്റെ പഴയ പൊസിഷനിലേക്ക് തിരിച്ചു വരും. അത് ചെറുതായിട്ടൊന്ന് ഭഗവാൻ ഒന്ന് സപ്രസ് ചെയ്യുന്ന ആ ഭക്തിയുടെ ആ ഒരു പുരോഗമനത്തിനെ ഒന്ന് തടസ്സപ്പെടുത്തും. കാരണം ഒരു മുന്നറിയിപ്പ് കൊടുക്കുന്നതാണ്, ഇങ്ങനെ പോകുകയല്ല, നിനക്ക് അഹങ്കാരം വരുന്നുണ്ട്, അതൊന്ന് മാറ്റണം, അത്രേ ഉള്ളൂ. ആ സമയത്ത് പുറത്ത് നിൽക്കുന്ന ഭക്തന്മാര് കണ്ടില്ലേ, ഉയർന്ന ഭക്തനാണ്, എന്നിട്ടും ചെയ്തത് കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞ് നമ്മൾ കുറ്റം പറയുമ്പോൾ അവിടെ അപരാധം ചെയ്യുന്നത് ആരാണ്? ഈ കുറ്റം പറയുന്ന ഭക്തന്മാരാണ്. തെറ്റ് പറ്റിയ ഭക്തന് ഉയർന്നുയർന്നു പോകും. കണ്ടുപിടിച്ച് കുറ്റം പറയുന്ന ഭക്തൻ താഴ്ന്നു പോകും. അവരത് അപരാധം ചെയ്യുന്നത് പോലാണ്. അതുകൊണ്ടാണ് ഒരു ഭക്തനെയും ഒരു രീതിയിലും, അത് ശാരീരിക തലത്തിലുള്ള വൈകല്യങ്ങളായാലും മാനസിക തലത്തിലുള്ള ചില പെരുമാറ്റത്തിലൊക്കെ നമുക്ക് തെറ്റായിട്ട് തോന്നുന്നതും അതൊന്നും നമ്മൾ എടുക്കരുത്. അത് അവഗണിക്കുകയാണ് വേണ്ടത്. അദ്ദേഹം ചെയ്യുന്ന ഭക്തിയാണ്, ഭക്തി സേവനം എത്രമാത്രം ചെയ്യുന്നു, അതാണ് പ്രധാന കർമ്മമായിട്ട് നമ്മൾ കാണേണ്ടത്. ഓക്കെ. ഭഗവാന്റെ ഭക്തരെ എങ്ങനെ കാണരുത്? അഭിചേത് സുദുരാചാരോ ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യഗ്യവസിതോ ഹി സ. അപ്പോ ഒരു ഭക്തൻ എന്തെങ്കിലും ഒരു തെറ്റ്, വളരെ നീചമായിട്ട് എന്തെങ്കിലും പ്രവൃത്തി ചെയ്താലും അദ്ദേഹം ഭക്തിയുത സേവനത്തിൽ ഇരിക്കുന്നത് കൊണ്ട് അദ്ദേഹം ഒരു ധർമ്മിഷ്ഠനായിട്ട് തന്നെയാണ്, സാധുവായിട്ട് തന്നെ അദ്ദേഹത്തെ കാണണം. ഇവിടെ കാണിച്ചിരിക്കുന്ന ലീല ഏതാണ്? ഈ പടത്തിൽ കാണിച്ചിരിക്കുന്ന മനസ്സിലായോ? ആ, ജഗന്മാതയാണ് അല്ലേ? അപ്പം ചൈതന്യ മഹാപ്രഭു ചക്രം എടുക്കുകയാണ്, നിത്യാനന്ദ പ്രഭുവിന്റെ തലയിൽ പരിക്കേൽപ്പിച്ചു. അങ്ങനെ അവര് കാൽക്കൽ വീഴുന്നു. നിത്യാനന്ദ പ്രഭു തന്നെ അദ്ദേഹത്തെ തടയുന്നു അല്ലെ? പിന്നീട് ഇവരെന്തായി മാറുന്നു? ഇവര് ഭക്തരായിട്ട് മാറുകയാണ്. അപ്പൊ തെറ്റ് പറ്റിയാലും അവര് വീണ്ടും കൂടുതൽ ഭക്തി ചെയ്ത് ഭക്തിയിലേക്ക് ഉയരുന്നു. കുടുംബ പശ്ചാത്തലം. ഒരു ശുദ്ധഭക്തൻ ഏത് കുടുംബത്തിൽ ജനിച്ചു, ഇത് നമ്മൾ കാണാൻ പാടില്ല അല്ലെ? ഒരു ശുദ്ധഭക്തൻ ബ്രാഹ്മണ കുടുംബത്തിലോ ഗോസ്വാമി കുടുംബത്തിലോ ജനിച്ചില്ലെങ്കിലും അവൻ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണെങ്കിൽ അവനെ അവഗണിക്കരുത്. അപ്പൊ ഈ ഗോസ്വാമി ടൈറ്റിൽ ഭയങ്കര ഒരു വിവാദമായിട്ട് വരുന്നതാണ്. നമുക്കൊന്ന് വായിക്കാം. ഈ 72ാമത്തെ പേജിലെ 2ാമത്തെ പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? 72ാമത്തെ പേജിലെ ഒരു നിഷ്കളങ്ക ഭക്തൻ. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. ഒരു നിഷ്കളങ്ക ഭക്തൻ ബ്രാഹ്മണന്റെയോ ഗോസ്വാമിയുടെയോ കുടുംബത്തിൽ പിറന്നവനല്ലായിരിക്കാം. പക്ഷേ അവൻ ഭഗവത് സേവനത്തിൽ നിരതനാണെങ്കിൽ ഒരിക്കലും ഉപേക്ഷണീയനല്ല. യഥാർത്ഥത്തിൽ ഭൗതികതയുടെയോ ജാതിയുടെയോ പാരമ്പര്യത്തിന്റെയോ അടിസ്ഥാനത്തിൽ ഗോസ്വാമികളുടെ ഒരു കുടുംബം ഉണ്ടാവുക എന്നത് സാധ്യമല്ലല്ലോ. ശുദ്ധഭക്തന്മാർക്ക് മാത്രം അവകാശപ്പെട്ട ഒരു ബിരുദമാണ് ഗോസ്വാമി എന്നത്. അങ്ങനെ നാം രൂപഗോസ്വാമിയാലും സനാതന ഗോസ്വാമിയാലും നയിക്കപ്പെടുന്ന 6 ഗോസ്വാമികളെ കുറിച്ച് പറയാറുണ്ട്. രൂപഗോസ്വാമിയും സനാതന ഗോസ്വാമിയും ജന്മം കൊണ്ട് മുഹമ്മദീയരായിരുന്നു. ഹരേ കൃഷ്ണ. മാതാജി അതൊന്ന് തിരുത്തിക്കോളൂ. ജന്മം കൊണ്ടല്ല മുഹമ്മദീയരായത് അല്ലേ? അതവിടെ ഒരു തിരുത്താണ് കേട്ടോ. അതൊന്ന് റൗണ്ട് ഇട്ട് വെച്ചോളൂ. കാരണം അവര് ഇങ്ങനെയാണ് മുഹമ്മദീയരായത്. നവാബ് ഹുസൈൻ ഷായുടെ മിനിസ്റ്റേഴ്സ് ആയപ്പോ
നവാബ് ഹുസൈൻ ഷായാണ് അവരെ ആക്കിയത്. ശരിക്കും അവര് സാരസ്വതി ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചത്. ജന്മം കൊണ്ട് ബ്രാഹ്മണരാണ്, പക്ഷെ അവരുടെ പ്രവൃത്തി കൊണ്ട് അതെ കർമ്മം ജോലി കൊണ്ട് മുഹമ്മദീയരായതാണ്. ഇതിവിടെ ഒരു മിസ്റ്റേക്ക് ആണ്, പക്ഷെ വേദാഭ്യാസത്തിൽ കറക്റ്റ് ആണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇനി ബാക്കി വായിച്ചോളൂ മാതാജി. ദബീർ കാസ, സാഗര മല്ലിക എന്നായിരുന്നു അവരുടെ പേരുകൾ. എന്നാൽ ചൈതന്യ മഹാപ്രഭുവാണ് അവരെ ഗോസ്വാമികളുടെ നിലവാരത്തിലേക്ക് ഉയർത്തിയത്. ആകയാൽ ഗോസ്വാമി ബിരുദം പാരമ്പര്യ ലബ്ധമല്ല. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാൻ കഴിവുള്ള, ഇന്ദ്രിയങ്ങളുടെ അതീശത്വമുള്ള ഒരുവനെയാണ് ഗോസ്വാമി എന്ന പദം കൊണ്ട് വിവക്ഷിക്കുന്നത്. ഒരു ഭഗവത് ഭക്തൻ ഇന്ദ്രിയങ്ങളാൽ വശീകരിക്കപ്പെടുന്നില്ല, ഇന്ദ്രിയങ്ങളെ വശീകരിക്കുന്നു. തൽഫലമായി അവൻ സ്വാമിയാണ് അഥവാ ഗോസ്വാമിയാണ്. ഗോസ്വാമി കുടുംബത്തിൽ ജനിച്ചവനല്ല, എന്നിരിക്കലും ഗോസ്വാമിയാണ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ ഇവിടെ ഗോസ്വാമി എന്ന് പറയുന്നത് എന്താണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചവനാണ് അല്ലെ സ്വാമി. ഇന്ദ്രിയങ്ങളുടെയും മനസ്സിനെയും നിയന്ത്രിച്ചവനെയാണ് ഗോസ്വാമി എന്ന് പറയുന്നത്, അല്ലാതെ ആ കുടുംബത്തിൽ ജനിച്ചവനെ അല്ല. അത് അങ്ങനെ കുറെ പേരുണ്ട്. ഈ കുടുംബത്തിൽ പിറന്നവര് മാത്രമേ, ആ കുടുംബത്തിൽ ജനിച്ചവര് മാത്രമേ ഗോസ്വാമി ആകൂ എന്ന്. അതിന് ഉദാഹരണമാണ് നമ്മുടെ ശ്രീല പ്രഭുപാദരുടെ രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമിയുടെ ഉദാഹരണം പറഞ്ഞത്. മുഹമ്മദീയരായി ശരിക്കും ബ്രാഹ്മണ കുലത്തിൽ നിന്ന് ഭ്രഷ്ട് കൽപ്പിച്ചു ഈ നവാബ് ഹുസൈൻ ഷായുടെ ഈ മിനിസ്റ്റേഴ്സ് ആയിട്ട് ജോയിൻ ചെയ്തപ്പോൾ. അങ്ങനെ മുഹമ്മദീയരായിട്ടായിരുന്നു കഴിഞ്ഞിരുന്നത്. മാനസികമായിട്ട് ഭഗവാന്റെ ഭക്തരാണെങ്കിലും അങ്ങനെയുള്ളവരെ പോലും ചൈതന്യ മഹാപ്രഭു ഗോസ്വാമിയുടെ നിലവാരത്തിലേക്ക് ഉയർത്തി. അപ്പൊ ഒരിക്കലും ഒരു ഭക്തൻ ഏത് ജന്മമാണ് എടുത്തത്, ബ്രാഹ്മണനാണെന്നോ ഗോസ്വാമിയാണോ ഏത് താഴ്ന്ന കുലത്തിലാണെങ്കിലും അവൻ ഭഗവത് ഭക്തി ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെ കിബാ വിപ്ര കിബാന്യാസി ശൂദ്രകേനേഹയ ഹേ കൃഷ്ണ തത്വവേത്ത സേ ഗുരുഹയ. ഒരു കൃഷ്ണന്റെ തത്വം അറിയുന്നവനാണ് ഗുരു. അപ്പൊ ഒരു ഗോസ്വാമി എന്ന് പറയുന്നത് ആ കൃഷ്ണതത്വം, ശുദ്ധഭക്തൻ കൃഷ്ണതത്വം അറിഞ്ഞ് ഭഗവത് സേവനം ചെയ്യുന്നവനാണ്, അല്ലാതെ കുടുംബത്തിൽ ഗോസ്വാമി കുടുംബത്തിൽ ജനിച്ചവനെന്നുള്ളത് ആ ടൈറ്റിലല്ല. അടുത്ത പാരഗ്രാഫിൽ അതേക്കുറിച്ച് ഇനിയും പറയുന്നുണ്ട്. വേറെ ആരെങ്കിലും ഒന്ന് വായിക്കാമോ? ഈ തത്വം അനുസരിച്ച് ഈ തത്വമനുസരിച്ച് ശ്രീ നിത്യാനന്ദ പ്രഭുവിൻ്റെയും ശ്രീ അദ്വൈത പ്രഭുവിൻ്റെയും വംശന്മാരായ ഗോസ്വാമികൾ തീർച്ചയായും ഭക്തന്മാരാണ്. പക്ഷേ അതുകൊണ്ട് മറ്റു കുടുംബങ്ങളിൽ നിന്ന് വരുന്ന ഭക്തന്മാരെ നാം പക്ഷപാതപരമായി ദർശിക്കരുത്. ഭക്തന്മാർ പൂർവാചാര്യന്മാരുടെ കുടുംബത്തിൽ നിന്ന് വന്നവരായാലും സാധാരണ കുടുംബത്തിൽ നിന്ന് വന്നവരായാലും നാം അവരെ ഒരുപോലെ വിചാരിക്കണം. ഇതാ ഒരു അമേരിക്കൻ ഗോസ്വാമി എന്ന് വിചാരിച്ച് നാം വിവേചനം കാണിക്കരുത്. ഇതാ നിത്യാനന്ദ വംശ ഗോസ്വാമി എന്നും വിചാരിക്കേണ്ടതില്ല. കൃഷ്ണാബോധ പ്രസ്ഥാനത്തിൽ കടന്നു വന്നിരിക്കുന്ന അമേരിക്കൻ വൈഷ്ണവന്മാർക്ക് ഗോസ്വാമി ബിരുദം നൽകുന്നതിൽ രഹസ്യമായി മുറുമുറുക്കുന്നവരുണ്ട്. അമേരിക്കൻ ഭക്തന്മാരോട് അവരുടെ സന്യാസവും ഗോസ്വാമി ബിരുദവും യഥാർത്ഥമല്ലെന്ന് ചിലപ്പോൾ വെട്ടിത്തുറന്ന് പറയുന്നവരുമുണ്ട്. എന്നാൽ ഈ പദ്യത്തിൽ ശ്രീല രൂപ ഗോസ്വാമിയുടെ പ്രസ്താവനയനുസരിച്ച് ഒരു അമേരിക്കൻ ഗോസ്വാമിക്കും പൂർവാചാര്യ പരമ്പരയിൽപ്പെട്ട ഗോസ്വാമിക്കും തമ്മിൽ വ്യത്യാസമേ ഇല്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് രൂപഗോസ്വാമിയുടെ പ്രസ്താവന അനുസരിച്ച് ഈ പരമ്പരയിൽപ്പെട്ടവരാണ് ഗോസ്വാമി എന്ന് പറയില്ല. എല്ലാരും ഈ തത്വം അനുസരിച്ച് തന്റെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കാൻ പറ്റിയ വ്യക്തികളെല്ലാം ഗോസ്വാമിയാണ്. കാരണം ശ്രീല പ്രഭുപാദർ അമേരിക്കൻ ഡിവോട്ടീസിനെ ഇവിടെ കൊണ്ടുവന്നപ്പോ ഇവിടെയുള്ള ബ്രാഹ്മണര് ഒരുപാട് ക്രിട്ടിസൈസ് ചെയ്തു അദ്ദേഹത്തെ. ഇവരാണോ ഭക്തന്മാര്, ഇവരെങ്ങനെ മ്ലേച്ഛരല്ലേ, മ്ലേച്ഛരെയൊക്കെ ഭക്തന്മാരായിട്ട് കൊണ്ടുവന്നിരിക്കുന്നു, അങ്ങനെ വേർതിരിച്ചു കാണും. അപ്പൊ പ്രഭുപാദർ നന്നായിട്ട് അവർക്ക് മറുപടി പറയും. നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ് ബ്രാഹ്മണൻ എന്ന് പറയാൻ? നിങ്ങൾക്ക് ചായയും കാപ്പിയും നിർത്താൻ സാധിക്കുന്നുണ്ടോ? പൂണൂൽ അഴിച്ചു വെച്ച് നിങ്ങൾ ഇഷ്ടപ്പെട്ടുള്ളതെല്ലാം കഴിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവർ അമേരിക്കനിൽ നിന്ന് വന്ന ഇതെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇതെല്ലാം പെട്ടെന്ന് അവർക്ക് ഒഴിവാക്കാൻ സാധിച്ചു. കാരണം പൂർവ്വ ആചാര്യ പരമ്പരയിലൂടെ അവര്
ഭക്തി അഭ്യസിക്കുന്നവരാണ്. അപ്പൊ അങ്ങനെയുള്ളവർ ഗോസ്വാമി ആവുന്നതും ഈ ബ്രാഹ്മണർ അവരെക്കാളും ഉയർന്നത് തന്നെയാണ്. അങ്ങനെ പ്രഭുപാദർ ഒരുപാട് ആ ഒരു ഫൈറ്റ് ചെയ്യേണ്ടി വന്നു ഈ അമേരിക്കൻ ഭക്തന്മാരെ ഇവിടെ കൊണ്ടുവന്നപ്പോൾ. അങ്ങനെ ഒരു വേർതിരിവ് കുടുംബത്തിൽ ഈ വംശത്തിൽ പിറന്നവർക്ക് മാത്രമേ ഇത് പറയാൻ യോഗ്യതയുള്ളൂ എന്ന് പറയുന്നു. അടുത്ത പാരഗ്രാഫിൽ പറയുന്നുണ്ട്, എന്നാൽ ബ്രാഹ്മണനിൽ നിന്ന് ജനിക്കാതെയും നിത്യാനന്ദന്റെയോ അദ്വൈത പ്രഭുവിന്റെയോ കുടുംബത്തിൽപ്പെട്ട ഗോസ്വാമിയിൽ നിന്നും ജനിക്കാതെയും ഗോസ്വാമി എന്ന ബിരുദം ലഭിച്ചിട്ടുള്ള ഒരുവൻ താൻ ഒരു ഗോസ്വാമി ആയിരുന്നു എന്നോർത്ത് കൃത്രിമമായി അഹങ്കാരം കാണിക്കരുത്. അതാണ്, താൻ ഗോസ്വാമി ആയി എന്ന് കരുതി അഹങ്കരിക്കരുത്. ഈ അസൂയപ്പെടുക, അസൂയ, കുശുമ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും കൃഷ്ണാബോധത്തിന് സ്ഥാനമില്ല അല്ലെ. അഹങ്കാരം ബാധിച്ചാൽ എന്താ സംഭവിക്കുക? ഉടനെ അധപ്പതിച്ചു പോകും. അതെപ്പോഴും ഓർക്കണം. ഇതിൽ അസൂയയ്ക്ക് പ്രവേശനമില്ല. എല്ലാ അസൂയകളിൽ നിന്നും മുക്തരായ പരമഹംസന്മാർക്കുള്ളതാണ് ഈ സ്ഥാനം. പരമം നിർമത്സരാണ്. ഗോസ്വാമിമാരുടെ വംശത്തിൽ പിറന്നു എന്നതുകൊണ്ടോ ഗോസ്വാമി ബിരുദം നൽകപ്പെട്ടിരിക്കുന്നു എന്നതുകൊണ്ടോ മാത്രം ഒരാൾ മത്സര ബുദ്ധിയുള്ളവനായി കരുതരുത്. മാത്സര്യമുണ്ടായാൽ ഉടൻ തന്നെ പരമഹംസ പദവിയിൽ നിന്ന് അവൻ നിപതിക്കും. അതാണ്, അഹങ്കാരം വന്നാൽ അവിടെ നിപതനം. കാരണം ഭഗവാൻ ഒരു കൊട്ടു കൊടുക്കുന്നതാണ്. ആ സമയത്ത് എന്തെങ്കിലും ഒരു അഹങ്കാരം നമ്മുടെ ഉള്ളിൽ നമ്മളുടെ ഉള്ളിലെ ആ ഒരു അനർത്ഥം മാറ്റാൻ വേണ്ടിയാണ് ഭഗവാൻ അങ്ങനെ ചെയ്യുന്നത്. അത് കണ്ടിട്ട് അത് വിമർശിക്കാൻ മറ്റു ഭക്തന്മാര് പോവുകയും ചെയ്യരുത്. അത് ഭഗവാനും ആ ഭക്തനും തമ്മിലുള്ള ഇടപാടാണ്. ആ ഭക്തനെ കൂടുതൽ തീവ്രമായിട്ട് ഭക്തി ചെയ്യിക്കാൻ വേണ്ടി ഭഗവാൻ ഈ വീഴ്ച കൊടുക്കുന്നതാണ്. ഒരു വൈഷ്ണവന്റെ ശാരീരിക വൈകല്യങ്ങളെ പറ്റി വിചാരിക്കുന്നത് ആ വൈഷ്ണവന്റെ പാതാരവിന്ദങ്ങളോട് നാം ചെയ്യുന്ന വലിയ ഒരു അപരാധമത്രേ. വൈഷ്ണവന്റെ പാതാരവിന്ദങ്ങളോട് ചെയ്യുന്ന അപരാധം ഗൗരവമുള്ളതാണ്. അപ്പൊ അതാണ് വൈഷ്ണവ അപരാധം. വൈഷ്ണവ അപരാധത്തെ ചൈതന്യ മഹാപ്രഭു ഏത് പേരിലാണ് പറയുന്നുണ്ട്? ഹാത്തി മാത. ഹാത്തി മാത എന്ന് പറഞ്ഞാൽ ഈ മതയാന, മത്തഗജാപരാധം എന്നാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരിക്കുന്നത്. ഒരു മത്തഗജത്തിന് വലിയ വിപത്തുകൾ സൃഷ്ടിക്കാൻ സാധിക്കും, വിശേഷിച്ചും നന്നായി സൂക്ഷിക്കപ്പെട്ട ഒരു ഉദ്യാനത്തിൽ പ്രവേശിക്കുമ്പോൾ. ആകയാൽ ഒരു വൈഷ്ണവനെതിരെ അപരാധം ചെയ്യാതിരിക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കണം. ഭഗവാന്റെ വിശുദ്ധ നാമം പ്രചരിപ്പിക്കുന്നതിനായി ജീവിതം സമർപ്പിച്ച ഭക്തരെ നിന്ദിക്കരുത്. ഇത് നമ്മൾ എല്ലാ ദിവസവും പറയുന്നതാണ്. ഇതെന്താണ്? നാമ അപരാധത്തിലെ ആദ്യത്തെ അപരാധമാണ് അല്ലെ. അതാണ് വൈഷ്ണവ അപരാധം. ഓരോ ഭക്തനും തന്നേക്കാൾ ഉയർന്ന വൈഷ്ണവനിൽ നിന്ന് ഉപദേശം സ്വീകരിക്കാൻ തയ്യാറായിരിക്കേണ്ടതാണ്. അതുപോലെ ഉയർന്ന ഒരു വൈഷ്ണവൻ തന്നേക്കാൾ താഴ്ന്ന പദവിയിലുള്ള ഭക്തന്മാരെ എല്ലാ വിധത്തിലും സഹായിക്കുവാനും തയ്യാറാകണം. കൃഷ്ണാവബോധത്തിലുള്ള വളർച്ച അനുസരിച്ചാണ് ഒരു വൈഷ്ണവനെ ഉയർന്നവൻ താഴ്ന്നവൻ എന്ന് വ്യവഹരിക്കുന്നത്. ബാക്കിയൊന്ന് വായിക്കാമോ? ഒരു ശുദ്ധ വൈഷ്ണവന്റെ. ഇതുവരെ വായിക്കാത്തവര് വായിക്കണേ. ഇതുവരെ വായിക്കാൻ അവസരം കിട്ടാത്തവര്. മാതാജി അല്ലേ? വായിച്ചോ മാതാജി. ഒരു ശുദ്ധ വൈഷ്ണവന്റെ പ്രവർത്തനങ്ങളെ. ഹരേ ഒരു കൃഷ്ണ. ശുദ്ധ വൈഷ്ണവന്റെ പ്രവർത്തനങ്ങളെ ഭൗതിക വീക്ഷണത്തിലൂടെ നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. വിശേഷിച്ചും നവാഗതനായ ഒരു കൃഷ്ണഭക്തൻ ഒരു ശുദ്ധഭക്തനെ അങ്ങനെ കാണുന്നത് വളരെ ദോഷകരമായിരിക്കും. ആകയാൽ ഒരു ശുദ്ധഭക്തനെ ബാഹ്യമായി നോക്കിക്കാണുന്ന മട്ടുപേക്ഷിച്ച് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പ്രകൃതിയെ കാണുവാൻ ശ്രമിക്കുകയും പരമപുരുഷോത്തമനായ ഭഗവാനെ പ്രേമപൂർവ്വം സേവിക്കുന്നതിൽ അദ്ദേഹം എങ്ങനെ വ്യാപൃതനായിരിക്കുന്നു എന്ന് മനസ്സിലാക്കുകയും വേണം. ഒരു നിഷ്കളങ്ക ഭക്തനെ ഭൗതികതയുടെ ദൃഷ്ടിയിലൂടെ കാണാതിരിക്കുന്നതിന് പറ്റിയ ഉപായം ഇതാണ്. ഈ ഉപായം പ്രാവർത്തികമാക്കി എല്ലാവർക്കും ശുദ്ധഭക്തന്മാരായി ക്രമത്തിൽ ഉയരാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഒരു ശുദ്ധ ഭക്തനേല് അപരാധം ചെയ്താൽ എന്താണ് സംഭവിക്കുക? ഹാത്തി മാത അല്ലെ, വലിയ അപരാധമാണ്. വളരെ തടസ്സവും അപകടകരവുമാണ് വൈഷ്ണവ അപരാധം എന്ന് പറയുന്നത്. ഈ വൈഷ്ണവ അപരാധം ചെയ്താൽ നമ്മളുടെ ആത്മീയ നേട്ടം നേടാൻ കഴിയില്ല.
ആത്മീയതയിൽ നമ്മൾ വീണു പോവുകയാണ്. അല്ലെ? അതാണ് വൈഷ്ണവ അപരാധം കൊണ്ടുള്ള അനന്തരഫലം എന്ന് പറഞ്ഞാൽ നമുക്ക് നാമം ജപിക്കാൻ രുചി കിട്ടത്തില്ല, ഭാഗവതം ക്ലാസ് കേൾക്കാനായിട്ട് താല്പര്യം വരില്ല, നമുക്ക് ഈ പിന്നെ നമുക്ക് മടി തോന്നുക, നാമം ജപിക്കുന്നതിലും ഭഗവത് കാര്യങ്ങൾ കേൾക്കുന്നതിലും കൂടുതലും ഭൗതിക കാര്യങ്ങളിലേക്ക് കൂടുതൽ സമയത്തിലേക്ക് പോവുക. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളെ മനസ്സ് കൊണ്ടുപോവുകയാണെങ്കിൽ മനസ്സിലാക്കണം, എന്തോ ഒരു പ്രശ്നം നമുക്ക് പറ്റിയിട്ടുണ്ട്, നമുക്ക് ആ ഒരു അപരാധം എന്തോ പറ്റിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് അപരാധം എന്നുള്ളത് ഒന്ന് നോക്കാം. അത് ബുക്കിലില്ല, ഒന്ന് നോട്ട് ചെയ്തോളൂ. പലതരത്തിലുള്ള അപരാധങ്ങളുണ്ട്. അത് ആദ്യം സ്കന്ദപുരാണത്തിൽ പറയുന്ന 6 വൈഷ്ണവ അപരാധങ്ങൾ പറയാം. ഓക്കെ, ഒന്ന് നോട്ട് ചെയ്തോണേ. 6 വൈഷ്ണവ അപരാധങ്ങൾ സ്കന്ദപുരാണം പറയുന്നതാണ്. ആദ്യത്തെ അപരാധം എന്ന് പറഞ്ഞാൽ ഒരു വൈഷ്ണവനെ കൊല്ലുന്നത്, ഒരു വൈഷ്ണവനെ വധിക്കുക, കൊല്ലുക എന്ന് പറയുന്നത് വലിയ അപരാധമാണ്. രണ്ടാമത് പറയുന്നത് ഒരു വൈഷ്ണവനോട് അസൂയ തോന്നുന്നത്. സ്കന്ദപുരാണത്തിൽ പറയുന്ന 6 തരം വൈഷ്ണവ അപരാധമാണ്. ഒന്നാമത്തെ ഒരു വൈഷ്ണവനെ കൊല്ലുക എന്ന് പറയുന്ന അപരാധമാണ്. രണ്ടാമത്തത് വൈഷ്ണവനോട് അസൂയ തോന്നുന്നത്. മൂന്നാമത്തത് ഒരു വൈഷ്ണവനെ കുറിച്ച് കുറ്റം പറയുന്നത്, വിമർശിക്കുന്നത്, ഒരു വൈഷ്ണവനെ വിമർശിക്കുന്നത്. കുറ്റം പറയുന്നത് അപരാധമാണ്. പിന്നെ നാലാമത്തെ അപരാധം എന്ന് പറയുന്നത് ഒരു വൈഷ്ണവനെ കാണുമ്പോൾ നമുക്ക് സന്തോഷമില്ലെങ്കിൽ, സന്തോഷം തോന്നുന്നില്ല ഒരു വൈഷ്ണവനെ കണ്ടിട്ട്, അങ്ങനെയാണെങ്കിൽ അതും അപരാധം എന്നാണ് സ്കന്ദപുരാണം പറയുന്നത്. ഒരു വൈഷ്ണവനെ കാണുമ്പോൾ നമുക്ക് സന്തോഷം തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ അതും അപരാധമാണ്. അഞ്ചാമത് പറയുന്നത് ഒരു വൈഷ്ണവനെ നമസ്കരിക്കാതിരിക്കുന്നത്. നമ്മളെ വൈഷ്ണവനെ നമസ്കരിച്ചില്ല എന്നുണ്ടെങ്കിലും അത് അപരാധമാണ്. ആറാമത് പറയുന്ന അപരാധം എന്ന് പറയുന്നത് മാനസികമായിട്ട് നമ്മൾ വിമർശിച്ചു പറയുന്നില്ല, മാനസികമായിട്ട് നമ്മളെ മനസ്സിൽ ഏതെങ്കിലും ഒരു വൈഷ്ണവനെ കുറിച്ച് എന്തെങ്കിലും തെറ്റ് നമ്മളുടെ മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ അതും അപരാധമാണ്. മെന്റലി നമ്മൾ ഒരു വൈഷ്ണവനെ ക്രിട്ടിസൈസ് ചെയ്യുന്നത്, മാനസികമായിട്ട് ഒരു വൈഷ്ണവനോട് നമുക്കൊരു ഈർഷ്യയൊക്കെ തോന്നുന്നത്. അപ്പൊ ഇവിടെ പറഞ്ഞത് 1 വൈഷ്ണവന്റെ വധിക്കുന്നത്, 2 അസൂയ തോന്നുന്നത്, 3 വിമർശിച്ച് സംസാരിക്കുന്നത്, 4 ഒരു വൈഷ്ണവനെ കണ്ട് സന്തോഷം തോന്നുന്നില്ലെങ്കിൽ, 5 വൈഷ്ണവനെ കാണുമ്പോൾ തന്നെ നമ്മൾ നമസ്കരിക്കാതിരിക്കുന്നത്, പിന്നെ മാനസികമായിട്ട് നമ്മളൊരു വൈഷ്ണവനോട് ഈർഷ്യ തോന്നുന്നത്. ഇത്രയും അപരാധങ്ങളാണ് സ്കന്ദപുരാണത്തിൽ പറയുന്നത്. ഇനി രാമാനുജാചാര്യർ അദ്ദേഹം 12 അപരാധങ്ങൾ പറയുന്നുണ്ട്. രാമാനുജാചാര്യർ പറയുന്ന 12 അപരാധങ്ങൾ. ഇപ്പൊ രാമാനുജാചാര്യർ പറയുന്ന 12 അപരാധങ്ങളിൽ ആദ്യത്തത് ജന്മനിരൂപൺ എന്നാണ് പറയുന്നത്. ജന്മനിരൂപൺ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ പറഞ്ഞ പോലെ ഒരു ഭക്തൻ ഏത് താഴ്ന്ന കുലത്തിലാണോ ഉയർന്ന ഏത് കുലത്തിൽ ജനിച്ചു എന്ന് നോക്കുന്നതാണ് ജന്മനിരൂപൺ. അത് അപരാധമാണ്. ഒരിക്കലും ഒരു ഭക്തന്റെ ജന്മം ഏതിലാണ് എന്ന് വിലയിരുത്തി കാണരുത്, വേർതിരിച്ച് കാണരുത്. രണ്ടാമത്തെ അപരാധം എന്ന് പറഞ്ഞാൽ ശരീരനിരൂപൺ. ശരീരനിരൂപൺ എന്ന് പറഞ്ഞാൽ ഒരു ഭക്തൻ മനുഷ്യ ശരീരത്തിൽ തന്നെ ആവണമെന്നില്ല, അല്ലെ? ഏതൊക്കെ ശരീരത്തിൽ കാണും ഭക്തൻ? വേറെ നമുക്ക് പുരാണങ്ങളിൽ നിന്നറിയാം. ഹനുമാൻ മനുഷ്യ ശരീരമല്ല, ഗരുഡൻ, ജടായു, അല്ലെ? മൃഗങ്ങൾ. ഏതാ മാതാജി? ഗജേന്ദ്രൻ. ഗജേന്ദ്രൻ ആനയുടെ ശരീരത്തില്. പിന്നെ നമുക്കിപ്പം ഒരു എക്സാമ്പിള്, ലിവിങ് എക്സാമ്പിൾ പറയാൻ പറ്റുന്ന ഏതാ? ആരെങ്കിലും ഉണ്ടോ? മനുഷ്യനല്ലാതെ ഏതെങ്കിലും? ഒരു മുതല ഉണ്ടായിരുന്നില്ലേ മഹേഷ്?
അല്ലേ? ബബിയ എന്ന് പറയും. ആ ഹാ ഒരു മാന് വൈഷ്ണവ ആ മാൻ എന്താ മാന് കേട്ടില്ല. മാൻ മാനുണ്ടോ? മുതലയാണോ മാതാജി? ആ ഞാനാ മുതലയാണ് ഉദ്ദേശിച്ചത്, അതെ. അല്ലേ? അപ്പോ അത് ആ ശരീരമാണെന്ന് പറഞ്ഞ് നമ്മൾ ഭക്തനല്ലാന്ന് കാണരുത്. അപ്പൊ അതൊക്കെ ഒരു പ്രത്യേക ജന്മങ്ങളാണല്ലേ. പിന്നെ നമ്മളെ പത്മനാഭൻ ഗുരുവായൂരുള്ള ആനകളില്ലേ? കേശവൻ. കേശവൻ. അപ്പൊ അതാ ശരീരം കൊണ്ട് നമ്മള് മനുഷ്യന് മാത്രമേ ഭക്തി ചെയ്യാൻ പറ്റൂ അങ്ങനെ കാണരുത്. അതാണ് ശരീര നിരൂപൻ. ഇനി മൂന്നാമത്തെ അപരാധം എന്ന് പറഞ്ഞാൽ ഭാവനിരൂപൻ എന്ന് പറയും. ഭാവനിരൂപൻ എന്ന് പറഞ്ഞാല് ഭാവത്തിലായി ഇവൻ കൊച്ചുകുട്ടിയാണ്, കൊച്ചുകുട്ടിയായോണ്ട് അങ്ങനെ കാണരുത്. ധ്രുവ മഹാരാജാവ് കൊച്ചുകുട്ടിയായിരുന്നു അല്ലേ അന്ന് പറഞ്ഞ് ആരാണ് അപരാധം ചെയ്തത്? സുരുചി. സുരുചി അപരാധം ചെയ്തത് കൊണ്ട് അത് നമ്മള് ധ്രുവചരിതത്തില് അത് വായിക്കുമ്പോൾ, ശ്രീമദ് ഭാഗവതത്തിൽ വായിക്കുമ്പോൾ മനസ്സിലാവും. ഉത്തമൻ മരിക്കുന്നതും പിന്നെ സുരുചി ഉത്തമനെ തേടി കാട്ടിൽ പോകുമ്പോൾ കാട്ടുതീ വന്ന് സുരുചി മരണപ്പെടുകയും ചെയ്തു. അപ്പൊ അതിന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്, ഇങ്ങനെ സുരുചിക്ക് വരാൻ കാരണം ഒരു ഭക്തനെ ഭക്തനോട് ചെയ്ത അപരാധമാണ്. ആ സമയത്ത് ധ്രുവൻ ഭക്തനായിരുന്നില്ല. സുരുചി ഇങ്ങനെ മനസ്സ് കയറുന്ന വാക്കുകളൊക്കെ പറയുമ്പോൾ ഭക്തനായിരുന്നില്ലെങ്കിൽ കൂടിയും ആ കുട്ടിയായിരുന്നിട്ട് കൂടിയും അത് അപരാധമായിട്ട് വന്നു. അതുകൊണ്ട് ഒരു കുട്ടിയാണ് അല്ലെങ്കിൽ അത്രയും ഉയർന്നിട്ടില്ല എന്ന് പറഞ്ഞ് നമ്മൾ ആരെയും ക്രിട്ടിസൈസ് ചെയ്യാനോ വഴക്ക് പറയാനോ പാടില്ല. അവനും ഭക്തനാണ്. അതിന് ഉദാഹരണം ധ്രുവനാണ്. അതാണ് ഭാവനിരൂപൻ എന്ന് പറയുന്നത്. ഇനി നാലാമത്തത് ആശ്രമ നിരൂപൻ. ആശ്രമ നിരൂപൻ എന്ന് പറയുന്നത് എന്തായിരിക്കും? ആശ്രമ ആ പേരിൽ തന്നെ ഉണ്ട്. ബ്രഹ്മചാരിയാണോ ഗൃഹസ്ഥനാണോ ആ അങ്ങനെയാണോ മാതാജി? അതെ അതെ കറക്റ്റ് ആണ്. ഞാൻ ബ്രഹ്മചാരിയാണ് അല്ലെ ഞാൻ സന്യാസാശ്രമമാണ് അതുകൊണ്ട് ഞാനാണ് വലുത് എന്ന് ചിന്തിക്കല്ലേ. ഏത് ആശ്രമത്തിലാണെങ്കിലും അവരവരുടെ ആശ്രമത്തിലിരുന്ന് ഉയർന്ന ഭക്തിയിലേക്ക് വരാൻ പറ്റുന്നതാണ്. ഒരു ആശ്രമവും താഴ്ന്നതല്ല. അതുകൊണ്ട് ഒരാശ്രമത്തിലുള്ള വ്യക്തി മറ്റൊരാശ്രമത്തിലുള്ളവരെ കുറ്റം പറയാനും അവരെ താഴ്ത്തി കാണാനും പാടില്ല. അതാണ് ആശ്രമ നിരൂപൻ. ഇനി അടുത്തത് രാമാനുജാചാര്യർ പറഞ്ഞിട്ടുള്ള അഞ്ചാമത്തെ അപരാധമാണ് അവ്യയ നിരൂപൻ. അവ്യയ നിരൂപൻ എന്ന് പറഞ്ഞാൽ ഈ ശരീരത്തിലെ വൈകല്യം കണ്ട് ഇപ്പൊ നമ്മള് ഈ അധ്യായത്തിൽ പറഞ്ഞ പോലെ ശരീരത്തിലെ വൈകല്യം കണ്ടിട്ട് നമ്മള് കുറ്റം അതിനെ വിമർശിക്കുന്നത്, ശരീര വൈകല്യങ്ങളെ കണ്ട് വിമർശിക്കുന്നത്, അതാണ് അവ്യയ നിരൂപൻ. അടുത്തത് ആലസ്യ നിരൂപൻ. ആലസ്യ നിരൂപൻ എന്ന് പറഞ്ഞാൽ ഒരു വൈഷ്ണവന്റെ സ്വഭാവം കണ്ടിട്ട് ചിലപ്പോൾ ഒരു വൈഷ്ണവൻ കുറച്ച് കൂടുതൽ ഉറങ്ങുമായിരിക്കും. അപ്പൊ അല്ലെങ്കിൽ കൂടുതൽ ഭക്ഷണം കഴിക്കുമായിരിക്കും. അപ്പൊ ആ ഭക്തൻ കണ്ടില്ലേ ആ ഭക്തൻ ഇത്ര മണിക്കൂർ ഉറങ്ങുന്നു അല്ലെങ്കിൽ ഈ ഭക്തൻ ഒരുപാട് കഴിക്കുന്നു എന്ന് പറഞ്ഞ് കുറ്റം കണ്ടുപിടിക്കുന്നത് അത് ആലസ്യ നിരൂപൻ. ഒരിക്കലും ഒരു വൈഷ്ണവനെ നമ്മൾ ജഡ്ജ് ചെയ്യാൻ പാടില്ല. അദ്ദേഹം എന്തിനാ അങ്ങനെ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് നമ്മൾ കുറ്റം കണ്ടുപിടിക്കാൻ പാടില്ല. അത് ഒരു അപരാധമാണ്, ആലസ്യ നിരൂപൻ. ഇനി ഏഴാമത്തെ വൈഷ്ണവ അപരാധം എന്ന് പറയുന്ന വാസ നിരൂപൻ. വാസ എന്ന് പറഞ്ഞാൽ നമ്മൾ വസിക്കുന്നത്. ഇപ്പൊ ചില ആൾക്കാരുണ്ട് ധാമില് വസിക്കുന്നവരെ മാത്രം റെസ്പെക്ട് ചെയ്യും. അവര് ധാം വാസികളാണ്, മറ്റുള്ളവരെയൊക്കെ സാധാ ആൾക്കാരായിട്ട് കാണും. അങ്ങനെയല്ലേ? എവിടെയാണേലും ആ ഭക്തൻ ചെയ്യുന്ന ഭക്തിക്കാണ് പ്രാധാന്യം. ധാമിൽ വസിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യം ഉണ്ടെങ്കിൽ പോലും ധാമിലുള്ളവർ മാത്രം ബഹുമാനം കൊടുക്കുക, ധാമിൽ വസിക്കാത്തവർക്ക് ബഹുമാനം കൊടുക്കാതിരിക്കുക, അതാണ് വാസ നിരൂപൻ എന്ന് പറയുന്ന മറ്റൊരു അപരാധം. പിന്നെ അടുത്ത എട്ടാമത്തെ അപരാധം എന്ന് പറയുന്ന ബന്ധു നിരൂപൻ. ബന്ധു നിരൂപൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഫാമിലി മെമ്പേഴ്സ് ആണ്, അതുകൊണ്ട് എനിക്ക് എന്തും പറയാം. അത് നമുക്ക് അറിയാതെ പറ്റിപ്പോകുന്നതാണ്. നമ്മൾ എപ്പോഴും കൂടെ ഉള്ളവരാകുമ്പോൾ നമ്മളെ കുടുംബത്തിലുള്ള വൈഷ്ണവരെ ഭക്തന്മാരെടുത്ത് നമ്മൾ ആ ഒരു ബഹുമാനം എന്നും കാണുന്നത് കൊണ്ട് കാണിക്കില്ല.
അവരെ എൻ്റെ ഫാമിലി മെമ്പേഴ്സ് ആയതുകൊണ്ട് എനിക്ക് അവരോട് എന്തും പറയാമെന്നുള്ള ഒരു തലത്തിലേക്ക് പോകും. അതും ഒരു അപരാധമായിട്ട് പറയുന്നു. ബന്ധു നിരൂപൻ. അടുത്ത 9ാമത് പറയുന്ന പ്രകാശ നിരൂപൻ. പ്രകാശ നിരൂപൻ. പ്രകാശ നിരൂപൻ എന്ന് പറഞ്ഞാല് ആചാര്യനെ മാത്രം ബഹുമാനിക്കും, മറ്റുള്ളവരെയൊക്കെ അവഗണിക്കും. അതും ഒരു അപരാധമാണ്. ആചാര്യനിൽ മാത്രം ഭയങ്കര റെസ്പെക്റ്റും നല്ല രീതിയും ചെയ്തിട്ട് മറ്റ് അദ്ദേഹത്തിന്റെ കീഴിൽ ഉള്ള മറ്റു ഭക്തന്മാരെ അത്ര പ്രാധാന്യം കൊടുക്കില്ല. അല്ലെങ്കിൽ ഇത് തുടക്കക്കാരാണ്, കനിഷ്ഠ അധികാരികളാണെന്ന് പറഞ്ഞ് ഒരു മധ്യമ അധികാരി ഉത്തമ അധികാരിക്ക് മാത്രം പ്രാധാന്യം കൊടുത്തിട്ട് ഒരു കനിഷ്ഠ അധികാരിയാണെന്ന് പറഞ്ഞ് അവരെ അവഗണിച്ചാൽ അതും ഒരു അപരാധമാണ്. അത് റിയൽ നമ്മുടെ ഇസ്കോൺ കമ്മ്യൂണിറ്റിയിൽ നടന്ന ഒരു സംഭവമാണ്. ഒരു ഭക്തൻ വലിയ എന്തോ ഒരു വലിയ എന്താണ് എന്ന് കൃത്യമായിട്ട് അറിയില്ല, ഒരു വലിയ ബിസിനസ് പോലെ ക്ഷേത്രത്തിന് വേണ്ടി ചെയ്തതാണ്. അത് ഒരുപാട് പൈസ, ഒരു 6 കോടിയൊക്കെ ഇട്ടാണ് അത് ചെയ്തത്. അപ്പൊ അദ്ദേഹത്തിന് പറ്റിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ അദ്ദേഹം വലിയ സന്യാസിമാരെടുത്ത് ഭയങ്കര നല്ല രീതിയിലായിരിക്കും ബിഹേവ് ചെയ്യുക, നല്ല ബഹുമാനം ഇതുകൊണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ കീഴിൽ നിൽക്കുന്ന മറ്റു ഭക്തന്മാർ അവരൊക്കെ പുതിയതായിട്ട് വന്ന ഭക്തരായിരിക്കും. അവരെടുത്തൊക്കെ വളരെ മോശമായിട്ട്, അത്ര ഒരു സാധാരണ ജനത്തിനെ പോലെ ഒരു ബഹുമാനം കൊടുക്കാതെയാണ് അദ്ദേഹം ബിഹേവ് ചെയ്തത്, അവരുടെ അടുത്ത് പെരുമാറിയത്. അത് കാരണം കുറെ പേര് വിട്ടുപോയി, പിന്നെ പുതിയ ഒരു ടീം വന്നു, അങ്ങനെയൊക്കെ വലിയ രീതിയിൽ നടത്തിയിട്ട്. പക്ഷെ അതൊരു വലിയ നഷ്ടമായിരുന്നു. 6 കോടി കൊടുത്ത് അദ്ദേഹം അത് ചെയ്തെങ്കിലും വെറും 2 ലക്ഷം രൂപ മാത്രമേ അതിൽ നിന്ന് തിരിച്ച് വരുമാനമായിട്ട് അദ്ദേഹത്തിന് കിട്ടിയുള്ളൂ. അപ്പൊ ആ ഒരു നഷ്ടം വന്നപ്പോൾ അതിനെ വിലയിരുത്തിയെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഈ ഒരു ചെയ്ത അപരാധമാണ്. അപ്പൊ നമ്മൾ ഒരിക്കലും ഉയർന്ന ഭക്തരോട് മാത്രം റെസ്പെക്ട് കാണിക്കുക, പുതിയതായിട്ട് നാമം, ഈവൻ ഒരു മാല, ഇന്നലെ നമ്മൾ പറഞ്ഞ കനിഷ്ഠാധികാരികളിൽ 3 ലെവലുണ്ടല്ലോ. ആരൊക്കെയാണ്? പ്രാകൃത സഹജിയ, പ്രാകൃത ഭക്ത, ഹരിനാമ ഭക്ത. അതിൽ പ്രാകൃത സഹജിയായിട്ടുള്ള വ്യക്തിയാണെങ്കിൽ പോലും അവരെ മാനസികമായിട്ട് നമ്മൾ ബഹുമാനിക്കണം. അവരുമായിട്ട് സഹവാസം വേണ്ട, പക്ഷെ അവരെയും നമ്മൾ ബഹുമാനിച്ച് തന്നെ കാണണം. അതില്ല എന്നുണ്ടെങ്കിൽ അതെല്ലാം അപരാധമാണ്. അപ്പൊ 9ാമത്തത് പ്രകാശ നിരൂപൻ. 10ാമത്തത് പ്രകര നിരൂപൻ. പ്രകര നിരൂപൻ എന്ന് പറഞ്ഞാൽ ഗുരുവിനെ നേരിട്ട് സേവ ചെയ്യുന്ന ചില ഭക്തന്മാര് കാണും. അപ്പൊ അങ്ങനെയുള്ളവരെ മാത്രം അങ്ങനെയുള്ള ഭക്തന്മാരെ, ഗുരുവിനെയും ആചാര്യനെ സേവിക്കുന്ന ഡയറക്റ്റ് വാപ്പു സേവ ചെയ്യുന്ന ഭക്തന്മാരെ മാത്രം ബഹുമാനിക്കും. അവരെ മാത്രം ഹൈ സ്റ്റാൻഡേർഡ് ഉള്ളവരായിട്ട് കാണും, ബാക്കിയുള്ളവരെ അവഗണിക്കുക. അതും ഒരു അപരാധമാണ്. ഇനി അടുത്തത് വർത്തൻ നിരൂപൻ. വർത്തൻ നിരൂപൻ എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്ന സേവ, ഇന്ന സേവ ചെയ്യുന്നവരാണ് വലിയ ഭക്തൻ, ഈ സേവയൊക്കെ ചെയ്യുന്നവര് അത്ര വലുതല്ല. അങ്ങനെ സേവനം ചെയ്യുന്ന, അവര് ചെയ്യുന്ന ജോലി അനുസരിച്ച് വേർതിരിച്ച് കാണുന്നത്. ഇപ്പൊ DT വർഷിപ്പ് ചെയ്യുന്നതാണ് വലുത്, ഇവിടെ നമ്മള് തുടക്കുകയോ തൂക്കുകയൊക്കെ ചെയ്യുന്നത് താഴ്ന്നതാണ്, അങ്ങനെ നമ്മൾ കണ്ടാൽ അതും ഒരു അപരാധമാണ്. അല്ലെ, ഭഗവാന്റെ കണ്ണിലെല്ലാം സേവ തന്നെയാണ്. അതാണ് വർത്തൻ നിരൂപൻ. ഇനി ലാസ്റ്റ് 12ാമത്തത് ദോഷ നിരൂപൻ. ദോഷ നിരൂപൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ശാസ്ത്രങ്ങളിൽ, പുരാണങ്ങളിലുള്ള ഭക്തന്മാരുടെ ലീലകളൊക്കെ വായിക്കില്ലേ, ഇപ്പം ഹിസ്റ്റോറിക് ആയിട്ടുള്ള വ്യക്തികൾ, ഇപ്പൊ മഹാഭാരതത്തിൽ പാണ്ഡവർ, അങ്ങനെയുള്ളവരെ കുറിച്ച് കുറ്റം പറയാ. ആ ഒരു ഉദാഹരണം പറഞ്ഞാൽ, പാണ്ഡവർ എന്തായി 5 പേർക്കൂടെ ഒരു ഭാര്യ, പാണ്ഡവർക്ക് എന്താ ഓരോരുത്തരും ദ്രൗപദി ഇങ്ങനെ, അതിൽ കുറ്റം കണ്ടുപിടിക്കല്ലോ, സാധാരണ ജനങ്ങൾ കണ്ടുപിടിക്കുന്ന പോലെ. ശാസ്ത്രത്തില് ഭഗവാൻ എന്താ ഇത്രയും ഭാര്യമാര്, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറ്റം കണ്ടുപിടിക്കുന്ന അതും ഒരു അപരാധമാണ്. അതാണ് ശാസ്ത്രത്തിലുള്ള വ്യക്തിത്വങ്ങളെ കുറിച്ച് തെറ്റ് കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നത്. അതാണ് ദോഷ നിരൂപൻ. അപ്പൊ ഇങ്ങനെ 12 അപരാധങ്ങൾ, വൈഷ്ണവ അപരാധങ്ങളെ കുറിച്ചാണ് രാമാനുജാചാര്യര് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ അപരാധങ്ങളൊക്കെ നമ്മൾ ചെറിയ കാര്യം പോലും, നമ്മളത് നിസ്സാരമായിട്ട് കാണുന്നത് പോലും നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. കാരണം എന്താ സംഭവിക്കുക, നമ്മൾ അപരാധം ചെയ്താൽ നമ്മളെ ഭക്തി നശിച്ചു പോകും. അതാണ് പ്രശ്നം. നമ്മളെ ഭക്തി നശിച്ചങ്ങ് ഇല്ലാതായി പോവില്ല, നമ്മൾ ഭക്തിയിൽ നിന്ന് താഴ്ന്നു പോകും.
നമ്മൾക്ക് ഭഗവാന്റെ നാമം ജപിക്കാനും ഭഗവാന്റെ സേവനം ചെയ്യാനൊന്നും താല്പര്യം തോന്നില്ല, മടി തോന്നും. അഞ്ചാമത്തെ എന്തായിരുന്നു മാതാജി? 5 അവ്യയ നിരൂപൺ. അവ്യയ അവ്യയ. അവ്യയ ഓക്കെ. അവ്യയ നിരൂപൺ. അതായത് ശരീരത്തിനുള്ള അംഗവൈകല്യങ്ങൾ വൈകല്യങ്ങൾ അത് അത് മനസ്സിലായി. കണ്ട് നമ്മളിപ്പോ ഈ ചാപ്റ്ററിൽ പറഞ്ഞു. ഈ പടത്തിൽ കാണിച്ചിരിക്കുന്ന ആരാന്ന് പറയാൻ പറ്റുമോ? ചൈതന്യ ചരിതാമൃതത്തിലുള്ളതാണ്. ചൈതന്യ ചരിതാമൃതത്തില് ഇദ്ദേഹം എപ്പോഴും കുറ്റം കണ്ടുപിടിക്കും. ഒരു അപരാധം ചെയ്യും, എപ്പോഴും കുറ്റം കണ്ടുപിടിക്കുന്ന ഒരു സ്വഭാവമാണ് ഇദ്ദേഹത്തിനുള്ളത്. ഇതാണ് രാമചന്ദ്രപുരി. രാമചന്ദ്രപുരി എന്ന് പറയുന്നത് മാധവേന്ദ്രപുരിയുടെ ശിഷ്യന്മാരിൽ ഒരാളാണ് രാമചന്ദ്രപുരി. ഓക്കെ, മാധവേന്ദ്രപുരി ആരാണ്? മാധവേന്ദ്രപുരി നമ്മുടെ ഈശ്വരപുരിയുടെ ഈശ്വരപുരിയുടെ ഗുരു. ഗുരുവാണ് അല്ലെ. അതായത് ചൈതന്യ മഹാപ്രഭുവിന്റെ ഗുരുവായിട്ടുള്ള ഈശ്വരപുരിയുടെ ഗുരുവാണ് മാധവേന്ദ്രപുരി. മാധവേന്ദ്രപുരിയുടെ ലീലയാണ് നമ്മൾ ഖീർചോർ ഗോപിനാഥില്ലേ, ഭഗവാന്റെ ആ വെണ്ണ ഭഗവാന്റെ ആ പായസം ഒളിപ്പിച്ചു വെക്കുന്ന തന്റെ ഭക്തന് വേണ്ടി ഖീർചോർ ഗോപിനാഥ്, ആ ലീലയ്ക്ക് മാധവേന്ദ്രപുരിയുടെ ശിഷ്യന്മാരിൽ ഒരാളാണ് രാമചന്ദ്രപുരി. ഈ രാമചന്ദ്രപുരി എപ്പോഴും ചൈതന്യ മഹാപ്രഭുവിന്റെ ഗുരുവിന്റെ ഗോഡ് ബ്രദർ ആണല്ലേ, ഗുരു തുല്യനാണ് രാമചന്ദ്രപുരി. പക്ഷെ രാമചന്ദ്രപുരി വന്നിട്ട് ആദ്യത്തെ പിക്ചറിൽ കാണിക്കുന്നത് ചൈതന്യ മഹാപ്രഭുവിന്റെ ആശ്രമത്തിൽ വന്നിട്ട് കണ്ടില്ലേ, ഇവിടെ നിറച്ചു ഉറുമ്പാണ്. ഇതിനർത്ഥം ഇവിടെയുള്ള സന്യാസിമാര് എല്ലാരും ഒരുപാട് മധുരം കഴിക്കുന്നുണ്ട്, അതാണ് ഇവിടെ നിറച്ചു ഉറുമ്പ് കാണുന്നത്. അങ്ങനെ കുറ്റം പറയാണ്. പിന്നീട് ഈ രണ്ടാമത്തെ പിക്ചറിൽ കാണിക്കുന്നത് അദ്ദേഹം തന്നെ ഭക്ഷണം കഴിക്കാനായിട്ട് ചൈതന്യ മഹാപ്രഭുവിനെയും ശിഷ്യന്മാരെയും വിളിക്കും. അവരെല്ലാവർക്കും വിഭവസമൃദ്ധമായിട്ട് ഭക്ഷണം കൊടുത്തിട്ട് കഴിക്ക് വീണ്ടും കഴിക്കുന്നു പറഞ്ഞ് ഒരുപാട് കഴിപ്പിക്കും. എന്നിട്ട് അദ്ദേഹം തന്നെ പറയും, കണ്ടില്ലേ സന്യാസിമാരൊക്കെയാണ്, എന്നിട്ടും അവർ ഒരുപാട് ഭക്ഷണം കഴിക്കുന്നു, ഇവർക്ക് ഭക്ഷണത്തിൽ ഒരു നിയന്ത്രണമില്ല. ഇങ്ങനെ ഇദ്ദേഹം കുറ്റം കണ്ടുപിടിക്കുന്ന ഒരു പ്രവണതയായിരുന്നു രാമചന്ദ്രപുരിക്ക്. പക്ഷേ ചൈതന്യ മഹാപ്രഭു തന്റെ ഗുരു തുല്യനായിട്ട് കണ്ടതുകൊണ്ട് ഇദ്ദേഹം ഭക്ഷണം ഒരുപാട് കുറയ്ക്കുമായിരുന്നു. അപ്പം തന്റെ ശിഷ്യന്മാർക്ക് സങ്കടമായിരുന്നു, അദ്ദേഹം അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് അങ്ങ് ഭക്ഷണം കഴിക്കുന്നത് കുറയ്ക്കരുത്, ഭക്ഷണം കഴിക്കാതിരിക്കരുത്, അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. പിന്നീട് അതൊക്കെ വരുന്നത്. അപ്പോ കുറ്റകൃത്യം സംഭവിച്ചേക്കാം, ഒരു ഭക്തന്റെ ഇടയിൽ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചേക്കാം, പക്ഷെ അങ്ങനെ വിമർശിക്കാൻ പാടില്ല. നിർഭാഗ്യവശാൽ ലോകമെമ്പാടും കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്ന അസാധാരണമായ പ്രവർത്തനങ്ങളെ വിലമതിക്കാത്ത ഭൗതികവാദികളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അവർ നമ്മളെ അവരുടെ തലത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. എല്ലാ കാര്യത്തിലും അവർ നമ്മളെ വിമർശിക്കാൻ ശ്രമിക്കുന്നു. അവരുടെ നിഷ്കളങ്കമായ പ്രവർത്തനങ്ങളിലും അറിവിന്റെ മോശം കർമ്മത്തിലും ഞങ്ങൾ വളരെ ഖേദിക്കുന്നു. ഇപ്പൊ പ്രഭുപാദർ ഇത് പ്രചരിപ്പിക്കാൻ നോക്കുമ്പോൾ പല സ്ഥലങ്ങളിലും ഈ ഒരു തടസ്സം കാണുന്നുണ്ട്. എല്ലാരും അവരെ ഭാരതത്തിലുള്ളവർ തന്നെയാണ് വിമർശിക്കുന്നത്. അപ്പൊ ഈ സേവനത്തെ, ഭഗവാനോട് സേവനം ചെയ്യുന്നവരെ ഇവരെല്ലാം വിമർശിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. അടുത്തത്, ശുദ്ധമായ വൈഷ്ണവ പ്രവർത്തനങ്ങൾ ഭൗതിക വീക്ഷണകോണിൽ നിന്ന് നിരീക്ഷിക്കുന്നത് നിരോധിച്ചിരിക്കുന്നു. ഭൗതികവാദികളെ സംബന്ധിച്ചിടത്തോളം ഭൗതിക കാഴ്ചപ്പാടിൽ നിന്ന് ഒരു ശുദ്ധഭക്തനെ പരിഗണിക്കുന്നത് വളരെ ദോഷമാണ്. അതിനാൽ ഒരു ശുദ്ധഭക്തനെ ബാഹ്യമായി നിരീക്ഷിക്കുന്നത് ഒഴിവാക്കണം. എന്നാൽ ആന്തരിക സവിശേഷതകൾ കാണാനും അവൻ എങ്ങനെയാണ് ഭഗവാന്റെ അതീന്ദ്രിയ സ്നേഹസേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കാനും ശ്രമിക്കണം. ഈ രീതിയിൽ ഒരാൾക്ക് ശുദ്ധമായ ഭക്തനെ ഒരു ഭൗതിക വീക്ഷണകോണിൽ നിന്ന് കാണുന്നത് ഒഴിവാക്കാം. അങ്ങനെ ഒരാൾക്ക് ക്രമേണ ശുദ്ധീകരിക്കപ്പെട്ട ഒരു ഭക്തനാകാൻ കഴിയും. ഇവിടെ നമുക്ക് കാണുന്ന ആരൊക്കെയാണ്? പറഞ്ഞോളൂ. ദേവദാസ് സ്വാമി, ദേവദാജി, ആ ദേവദാസ് സ്വാമി, ഗുരുവായൂർ. അടുത്ത് നിൽക്കുന്ന അദ്ദേഹം ഭക്തിതീർത്ഥ മഹാരാജാണ്. ഭക്തിതീർത്ഥ മഹാരാജ് അദ്ദേഹം ആഫ്രിക്കൻ ആണല്ലേ. അപ്പൊ രണ്ടുപേരും കണ്ടോ,
ഒരാൾ അദ്ദേഹം അമേരിക്കയിലാണ് ജനിച്ചെങ്കിലും ആഫ്രിക്കൻ ബോഡിയാണ്. അപ്പോൾ ഇരുണ്ട വർഗത്തിലുള്ളതും വെളുത്ത വർഗത്തിലുള്ളതും എല്ലാവരും സഹോദരനെ പോലാണ്. അവർ ബാഹ്യമായിട്ടുള്ള കാണുന്നില്ല. എല്ലാവരും ഭഗവാന്റെ മക്കളാണ് അല്ലേ? അപ്പൊ എല്ലാം അത്രയും ഉയർന്ന ഭക്തർ, ശുദ്ധ ഭക്തർ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ബാഹ്യമായ നിരീക്ഷണകോണിൽ കാണാൻ പാടില്ല. ഈ പടത്തിൽ കാണിച്ചിരിക്കുന്നത് ഏത് ലീലയാണ്? ഇവിടെ ഒരു വൈഷ്ണവ അപരാധമാണ് ഇവിടെ കാണുന്നത്. നമ്മളെ ഭാഗവതത്തിലുള്ള, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഭക്തന്റെ ഒരു ശ്ലോകം ചൊല്ലാറുണ്ട്. അംബരീഷ മഹാരാജാവ്, അതെ, അംബരീഷ മഹാരാജാവ് അല്ലേ? ഇപ്പൊ ഇവിടെ ദുർവാസ മുനി അപരാധം ചെയ്തു അംബരീഷ മഹാരാജാവിനെ കൊല്ലാനായിട്ട്. അതറിയാലോ, കഥ പറയണ്ടല്ലോ. അപ്പം അവിടെ വന്നപ്പോ ഒരു വൈഷ്ണവ അപരാധമാണ് ചെയ്തത്. അദ്ദേഹം വന്നിട്ട് എല്ലായിടത്തും യാത്ര ചെയ്തു. ബ്രഹ്മാവിന്റെ അടുത്ത് പോയി, ശിവന്റെ അടുത്ത് പോയി, നാരായണന്റെ അടുത്ത് പോയി. അവസാനം നാരായണൻ തന്നെ എന്താണ് പറഞ്ഞത്? എന്റെ ഭക്തന്റെ അടുത്താണ് അല്ലെ, ഭക്തനിൽ ഈ സുദർശന ഞാൻ പറഞ്ഞിട്ട് പോയതല്ല, എന്റെ ഭക്തന്റെ സംരക്ഷണത്തിന് വേണ്ടി പോയതാണ്. ഞാൻ എന്റെ ഭക്തന്റെ ഹൃദയത്തിലാണ് ഇരിക്കുന്നത്. അങ്ങനെ എന്റെ ഭക്തന്റെ കാൽക്കൽ വീണ് അദ്ദേഹം ക്ഷമിച്ചാൽ സുദർശനം തിരിച്ചു പോകും. അങ്ങനെ ഈ പടത്തിൽ രണ്ടാമത്തെ പിക്ചറിൽ കാണാം, ദുർവാസ മുനി അംബരീഷ മഹാരാജാവിന്റെ കാൽക്കൽ വീഴുകയാണ്. അപ്പൊ നമ്മൾ എന്തെങ്കിലും അപരാധം ചെയ്താൽ അതിന്റെ സൊല്യൂഷൻ എന്താണ്? ആ ഭക്തനെ നമ്മൾ സേവിക്കുക, ആ ഭക്തനെ കാൽക്കൽ വീണ് നമസ്കരിക്കുക. ഇനി നമുക്ക് ഇതിനകത്ത് ഭഗവാനെ സേവിക്കുന്നത് ശ്രദ്ധാപൂർവം പ്രവർത്തിക്കുന്നവൻ ഭഗവാനാൽ നിയോഗിക്കപ്പെട്ടവനാണ്. അവനെ സാധാരണ മനുഷ്യനായി പരിഗണിക്കരുത്. എന്തുകൊണ്ടെന്നാൽ കൃഷ്ണന്റെ നിയോഗമില്ലാതെ ഒരാൾക്കും ലോകത്തിൽ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ കഴിയുകയില്ല. കണ്ടോ, കൃഷ്ണാവബോധം ഇത്രയും പ്രചരിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് ഭഗവാൻ ആ ശക്തി കൊടുത്തത് കൊണ്ടാണ്. അതാണ് എംപവേർഡ് ആചാര്യാസ് എന്ന് പറയുന്നത്. ഒരു സാധാ മനുഷ്യന് ചെയ്യാൻ പറ്റുന്നതല്ല, കൃഷ്ണൻ നിയോഗിച്ചതാണ് ഈ വ്യക്തി ഇത് ചെയ്യട്ടെ എന്ന്. ലാസ്റ്റ് പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? 75-ാമത്തെ പേജില്. ആകയാൽ, ഇതുവരെ വായിക്കാത്തവരൊന്ന് വായിക്കാമോ? വായിക്കാൻ ഇതുവരെ അവസരം കിട്ടാത്തവർ. വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ആകയാൽ ഒരുവൻ ഒരു ശുദ്ധ ഭക്തനെ വിമർശിക്കുന്നുവെങ്കിൽ അത് ഗൗരവമുള്ള ഒരു വൈഷ്ണവ അപരാധമായിരിക്കും. കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് വിഘ്നകാരിയും അപകടകാരിയുമായിരിക്കും. ഒരു വൈഷ്ണവന്റെ പാതാരവിന്ദങ്ങൾ തെറ്റ് ചെയ്താൽ ആത്മീയമായ നേട്ടമുണ്ടാക്കുവാൻ സാധ്യമല്ല. ആകയാൽ ഒരു നിയുക്ത വൈഷ്ണവനിൽ, ശുദ്ധ വൈഷ്ണവനിൽ അസൂയാലുവാകാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. ഒരു ശുദ്ധ വൈഷ്ണവൻ അച്ചടക്ക നടപടികൾക്ക് വിധേയനാണെന്ന് വിചാരിക്കുന്നതും തെറ്റാണ്. അവനെ ഉപദേശിക്കാൻ ശ്രമിക്കുന്നതും തെറ്റുതിരുത്താൻ നോക്കുന്നതും അപരാധമാണ്. ഭക്തിമാർഗത്തിൽ ആദ്യമായി കാലുകുത്തിയവനെയും പുരോഗതി നേടിയ വൈഷ്ണവനെയും അവരുടെ പ്രവർത്തനം കൊണ്ട് വേർതിരിച്ചറിയാം. ഉന്നതനായ വൈഷ്ണവൻ എപ്പോഴും ഗുരുസ്ഥാനത്ത് പ്രതിഷ്ഠിതനാണ്. നവാഗതർ അദ്ദേഹത്തിന്റെ ശിഷ്യസ്ഥാനത്തും ആചാര്യൻ ശിഷ്യനിൽ നിന്ന് ഉപദേശം സ്വീകരിക്കേണ്ടതില്ല. തന്റെ ശിഷ്യന്മാരല്ലാത്തവരിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കുവാൻ അദ്ദേഹത്തിന് ഇടവരുകയും വരുത്. ആറാമത്തെ പദ്യത്തിൽ ശ്രീ രൂപഗോസ്വാമി നൽകിയിട്ടുള്ള ഉപദേശത്തിന്റെ രത്ന ചുരുക്കം ഇതാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ ഒരു ഗുരുസ്ഥാനത്തിലുള്ള ആചാര്യൻ ഒരിക്കലും ശിഷ്യനിൽ നിന്ന് ഉപദേശം സ്വീകരിക്കാൻ പാടില്ല. അത് ശിഷ്യൻ ഉപദേശം കൊടുക്കുന്നതും ഒരു അപരാധമാണ്. ഇതേ രാമചന്ദ്രപുരി, നമ്മളിപ്പോ പറഞ്ഞില്ലേ രാമചന്ദ്രപുരി, ഇതേ രാമചന്ദ്രപുരി മാധവേന്ദ്രപുരി മരണക്കിടക്കയിൽ കിടന്നപ്പോ അദ്ദേഹം മാധവേന്ദ്രപുരി ഭഗവാനെ ഓർത്ത് ആ ഭാവത്തില്, ഭഗവാനുള്ള ആ പ്രേമഭാവത്തിലെത്തിയ ഭക്തനാണ്. അദ്ദേഹം കരയുകയാണ്, ഓ ഭഗവാനെ, ഞാൻ ഒരു സേവനം അങ്ങേക്ക് ചെയ്തില്ലല്ലോ, ഞാൻ എത്ര നീചനായ ഭക്തനാണെന്ന് പറഞ്ഞ് അദ്ദേഹം മരണക്കിടക്കയിൽ കിടന്ന് കരയുകയാണ്. അപ്പൊ രാമചന്ദ്രപുരി വന്നിട്ട് ഉപദേശിക്കും. ഈ സമയത്ത് ഇതൊന്നും അല്ല പറയേണ്ടത്, ഭഗവാന്റെ നാമം ജപിക്കൂ. പിന്നെ ബ്രഹ്മത്തിൽ ഇദ്ദേഹത്തിന് ഇങ്ങനൊരു ക്യാരക്ടർ വരാൻ കാരണം ഇദ്ദേഹം കൂടുതലും ബ്രഹ്മവാദികളുമായിട്ടുള്ള അസോസിയേഷൻ ഉണ്ടായിരുന്നു രാമചന്ദ്രപുരിക്ക്. അതുകൊണ്ട് ഈ ബ്രഹ്മത്തിനെ കുറിച്ചൊക്കെ ഇദ്ദേഹം പറയുന്നുണ്ട്. അപ്പം ഈ സമയത്ത് കരയാനുള്ളതല്ല, സന്തോഷിച്ച് ഭഗവാന്റെ നാമം ജപിക്കുകയും ബ്രഹ്മത്തിൽ എത്താൻ ശ്രമിക്കുകയും അങ്ങനെയൊക്കെ ഇദ്ദേഹം അപരാധങ്ങൾ പറയും.
ഇത് കേൾക്കുമ്പോൾ മാധവേന്ദ്രപുരിക്ക് ദേഷ്യം വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും ഒരു ശിഷ്യൻ തൻ്റെ ഗുരുവിനെ ഉപദേശിക്കാൻ മുതിരരുത്. ആചാര്യൻ ശിഷ്യനിൽ നിന്ന് ഉപദേശം സ്വീകരിക്കേണ്ടതില്ല. തൻ്റെ ശിഷ്യന്മാരല്ലാത്തവരിൽ നിന്ന് നിർദ്ദേശം സ്വീകരിക്കാനും ഇടവരരുത്. ഇതാണ് ഒരു ഗുരു ചെയ്യേണ്ട കാര്യം, ശ്രദ്ധിക്കേണ്ട കാര്യം ഇവിടെ പറയുന്നു. ഈ കൃഷ്ണാബോധ പ്രസ്ഥാനം അതീന്ദ്രിയ ശാസ്ത്രമാണ്. അസൂയയ്ക്ക് ഇവിടെ ഇടമില്ല. ഈ പ്രസ്ഥാനം എല്ലാ അസൂയയിൽ നിന്നും പരമനിർവസനം പൂർണ്ണമായി മോചിതമായ പരമഹംസന്മാരെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. യഥാർത്ഥത്തിൽ ഭഗവാന്റെ രഹസ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു ശാക്തീകരിക്കപ്പെട്ട വ്യക്തിയെ ഒരു സാധാരണ മനുഷ്യനായി കണക്കാക്കരുത്. കാരണം ഒരാൾ കൃഷ്ണനാൽ ശാക്തീകരിക്കപ്പെടുന്നില്ലെങ്കിൽ ലോകമെമ്പാടും കൃഷ്ണാബോധം പ്രചരിപ്പിക്കാൻ കഴിയില്ല. ഉപദേശം നൽകുന്നതോ ആത്മീയ ഗുരുവിനെ തിരുത്തുന്നതോ കുറ്റകരമാണ്. വികസിത വൈഷ്ണവൻ എപ്പോഴും ആത്മീയ ഗുരുവായി നിലകൊള്ളുന്നു. ഭൗതികവാദി എപ്പോഴും അവന്റെ ശിഷ്യനായി കണക്കാക്കപ്പെടുന്നു. ആത്മീയ ആചാര്യൻ ഒരു ശിഷ്യന്റെ ഉപദേശത്തിന്റെ വിധേയനാകരുത്. ഒരു ആത്മീയ ഗുരു തന്റെ ശിഷ്യരല്ലാത്തവരിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ ബാധ്യസ്ഥനാകരുത്. ഹരേ കൃഷ്ണൻ. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ വൈഷ്ണവ അപരാധത്തെ കുറിച്ച് പറഞ്ഞു. ഒരിക്കലും ഒരു ഭക്തനെ ബാഹ്യ കണ്ണിലൂടെ കാണരുത്. അപ്പൊ ഇത് കനിഷ്ഠ അധികാരിക്ക് ആണ് മനസ്സിലാകാത്തത്, അല്ലെ? ഭക്തന്മാരാരാണ്, ഭക്തരാരാണ്, അവർക്കത് കാണാൻ സാധിക്കില്ല. പക്ഷെ ഉയർന്ന ഭക്തന്മാർക്ക് കാണാം. ഇപ്പൊ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ അദ്ദേഹം ആദ്യമായി പ്രഭുപാദറിനെ കണ്ടപ്പോൾ തന്നെ എന്താണ് പറഞ്ഞത്? കാരണം ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ ലെക്ചേഴ്സ് ഒക്കെ കേൾക്കാനിരിക്കുന്ന വ്യക്തിത്വങ്ങൾ വളരെ ഹൈ ലെവൽ ഡിവോട്ടീസ് മാത്രമേ ഇരിക്കാറുള്ളൂ. സന്യാസം സ്വീകരിച്ച ഭക്തന്മാർ, ആ ലെവലിലുള്ളവരാണ് അദ്ദേഹത്തിന്റെ ലെക്ചേഴ്സ് കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ കൂട്ടത്തിലാണ് നമ്മളെ പ്രഭുപാദർ ഒരു ഗൃഹസ്ഥനാണ്. ഗൃഹസ്ഥനായിട്ടുള്ള ഭക്തൻ വന്ന് ഇരിക്കുന്നത്. ആദ്യമായി പ്രഭുപാദരെ കണ്ടപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞത്, എന്തുകൊണ്ട് നീ വിദേശത്ത് പോയിട്ട് മറ്റുള്ളവരിലേക്ക് ഇത് ഇംഗ്ലീഷിൽ പ്രചരിപ്പിച്ചുകൂടാ? ഫസ്റ്റ് കാരണം അദ്ദേഹത്തിന് ആ വീക്ഷണ കോണുണ്ട്. അദ്ദേഹത്തിന് ഒരു ഭക്തനെ കണ്ടാൽ അറിയാം, ബാക്കിയുള്ളവർക്ക് മനസ്സിലാവില്ല. കൂടാതെ ഇദ്ദേഹം ശിഷ്യന്മാരെടുത്ത് ആദ്യമായി കണ്ടതിന് ശേഷം, ദീക്ഷയൊക്കെ കഴിഞ്ഞതിന് ശേഷം പ്രഭുപാദര് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ ഒരു ലെക്ചർ കേൾക്കാനായിട്ട് ഇരിക്കുന്നുണ്ട്. കൂടെ കുറെ സന്യാസി ശിഷ്യന്മാരാണ്, ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ സന്യാസി ശിഷ്യന്മാരാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ മെസ്സേജ് ലോകമെമ്പാടും പ്രചരിപ്പിക്കാൻ ഒരാൾക്ക് സാധിക്കും, അതെനിക്ക് അറിയാമെന്ന് പറഞ്ഞ് ഇദ്ദേഹം നോക്കുന്ന ഇങ്ങനെ സൈഡിൽ തിരിഞ്ഞ് ആരെ നോക്കും? നമ്മളെ പ്രഭുപാദറിനെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ തിരിഞ്ഞു നോക്കും. അപ്പൊ എല്ലാരും ഇങ്ങനെ നോക്കും, ആരെയാണ് ഗുരു മഹാരാജ് നോക്കുന്നത്? അപ്പൊ തിരിഞ്ഞു നോക്കുമ്പോ അവിടെ ഒരേ ഒരു ഗൃഹസ്ഥനെ അവിടെ ഇരിപ്പുള്ളൂ, അത് പ്രഭുപാദരാണ്. ബാക്കി എല്ലാരും ഇതുപോലെ ബ്രഹ്മചാരികളാണ്. അപ്പം വിചാരിച്ചു പ്രഭുപാദരെ ആയിരിക്കില്ല, അടുത്തിരിക്കുന്ന ആ സന്യാസി ആയിരിക്കും ഇദ്ദേഹം നോക്കിയത്. അപ്പൊ അതെന്ന് പറഞ്ഞാൽ ആശ്രമം വെച്ചിട്ട് വേർതിരിച്ചറിയാണ്. ഒരു സന്യാസിക്ക് ഇതൊക്കെ പറ്റും, ഒരു ഗൃഹസ്ഥൻ ഇതൊന്നും ചെയ്യാൻ സാധിക്കില്ല. അങ്ങനൊരു വീക്ഷണകോണിൽ അവർ കാണുകയാണ്. പക്ഷേ ശുദ്ധ ഭക്തന്മാർക്ക് അറിയാല്ലേ ഭാവിയിൽ എന്താണ്, ഇവരാരാണ് എന്നുള്ളത്. അതാണ് നമുക്കപ്പോ ഇതൊരു ഭഗവത് ഭക്തന്മാരുടെ ചിന്തകൾ എന്താണ്, അവരെന്താണ് ചെയ്യുന്നത്, ഇതൊന്നും മനസ്സിലാക്കാനുള്ള യോഗ്യത നമുക്കില്ല. അപ്പോൾ അതിനെ ഒന്നും നമ്മൾ വിലയിരുത്താൻ പാടില്ല. എന്തെങ്കിലും നമുക്ക് തെറ്റായി തോന്നുന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ തെറ്റായിട്ട് കാണുക, അങ്ങനെ കാണാനേ പാടില്ല, അത് അവഗണിക്കുക. ഇനി സീരിയസ് ആയിട്ട് ശരിക്കും അവർ തെറ്റ് ചെയ്യുന്നുണ്ടോ എന്ന ഒരു സംഭവം ഉണ്ടായാൽ നമ്മൾ കൂടുതലായിട്ട് അതിൽ ഇടപെടരുത്. നമ്മൾ അതിനെ കുറിച്ച് ആലോചിക്കുകയും മറ്റുള്ളവരുടെ അടുത്ത് അത് പറയുകയും ചെയ്യരുത്. അങ്ങനെ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് ഭഗവാൻ നോക്കിക്കോളും. ഭഗവാനാണ് എന്തായിരിക്കും ചെയ്യുക? എന്തെങ്കിലും തെറ്റ് പറ്റിയ ഭഗവാൻ ഒരു കൊട്ട് കൊടുക്കും, അല്ലേ? അതുപോലെ ഒരു പതനം അവരിൽ സംഭവിക്കുന്നതായിരിക്കും. പക്ഷെ ആ പതനം അവരെ എന്നേക്കും വീഴ്ത്തി അവർ ഭക്തിയിൽ ഇല്ലാതാവുകയല്ല, അവർ കൂടുതൽ കൂടുതൽ ഉയർന്ന മുകളിലേക്ക് പോകും. അതിൽ പശ്ചാത്തപിച്ച് ആ ഭക്തൻ അത് മനസ്സിലാക്കും. അതാണ് ഭക്തന്മാർക്ക് നമ്മളും തമ്മിൽ, ഉയർന്ന ഭക്തരും നമ്മളും തമ്മിലുള്ള വ്യത്യാസം. നമുക്കത് മനസ്സിലാക്കാൻ കഴിയില്ല, ആ ഭക്തൻ അതറിയാം. അതുകൊണ്ട് തന്നെ അവരെ തീവ്രമായി ഭക്തി ചെയ്ത് തിരിച്ചു മുകളിൽ. അതുകൊണ്ടൊരു പതനം സംഭവിച്ചാലും ആ ഭക്തനെ സാധുവായി തന്നെ കാണുക. ആ ഭക്തൻ ധർമാത്മാവായിട്ട് തിരിച്ചു വരും. അതിൽ നമ്മൾ തെറ്റുകുറ്റങ്ങൾ കാണാതിരിക്കുക.
ഹരേ കൃഷ്ണ. ഓ, 9:50 ഹരേ കൃഷ്ണ. അപ്പൊ നാളെ എല്ലാവർക്കും ക്ലാസ് എടുക്കില്ലേ? നാളെ എന്താ ഡിസ്കഷൻ ക്ലാസ് ഉണ്ടാവില്ലേ? ഉണ്ടാവും. ഓ, ഹരേ കൃഷ്ണ. എന്തേലും ആഡ് ചെയ്യാനുണ്ടോ പ്രഭു? എന്തേലും